നാം സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. നാല് സെക്ഷനുകളിലും ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മൾ അനുഭവിപ്പാൻ തക്കുന്ന കർത്താവ് സഹായിച്ചിരുന്നു. വർക്കിംഗ് ഡേ ആണ്, പക്ഷേ എങ്കിലും കടന്നു വന്ന എല്ലാവരെ കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതിലുപരി കർത്താവ് നമ്മുടെ മധ്യത്തിലുണ്ട്. രണ്ട് കരങ്ങളെ അടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ. എല്ലാവരും ഉത്സാഹത്തോടെ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാവരും ആവേശത്തോടെ കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിച്ച ഈ ദിവസം ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് ആശുശ്രൂഷിപ്പാൻ കടന്നു വന്നിരിക്കുന്ന ദൈവദാസന്മാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം കർത്താവിൻ്റെ കൃപയാൽ അവർക്കായി ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വത്തിനായി ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. പാസ്റ്റർ ബിജു ഫോർട്ട് കൊച്ചിയിൽ ദൈവത്തിൻ്റെ നാമ മഹത്വത്തിന് വേണ്ടി സ്തോത്രം. അതെ, വർഷങ്ങളായി ദൈവകൃപയാൽ ആ കോസ്റ്റൽ ഏരിയയിലെ സ്തോത്രം ഒരു അപ്പോസ്റ്റലായി ദൈവത്തിൻ്റെ കൃപയാൽ പ്രയോജനപ്പെടുന്നു. അദ്ദേഹത്തിലൂടെ വലിയ ദൈവപ്രവൃത്തി ആ റീജിയനിൽ നടന്നു വരുന്നു. സ്തോത്രം. കോട്ടയം ഡെലിവറൻസ് ചർച്ചിൻ്റെ പാസ്റ്റർ ഷാജനിയൊക്കെ ദൈവകൃപയാൽ മെൻറ്റർ ചെയ്യുവാൻ നടത്തുവാൻ തക്കുണ കർത്താവ് സഹായിച്ചു. പ്രായം കുറവെന്ന് തോന്നിയാലും പക്വതയിലും ശുശ്രൂഷയിലും വളരെ ദൈവകൃപയിൽ ശോഭിക്കുന്ന ഈ ദൈവത്തിൻ്റെ ദാസനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ മധ്യത്തിൽ എത്തിച്ചേരുവാൻ തക്കുണം കർത്താവ് സഹായിച്ചു. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപയാൽ സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ ദൈവ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. ശക്തമായി കർത്താവിനെ ആരാധിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് കൃപ ചെയ്തു. കർത്താവിൻ്റെ ദാസൻ്റെ സുഷിഭാഷ ഞാൻ വളരെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ ദാസമിൽ പാസ്റ്റർ സാമ അവരെല്ലാം ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അനുഗ്രഹീത ദൈവദാസന്മാർ നിങ്ങളുടെ നടുവിൽ കടന്നു വന്ന് ദൈവജനം ശുശ്രൂഷിച്ചു. ഇന്ന് എനിക്കും ഇങ്ങനൊരു അവസരം ദൈവം ഒരുക്കിയതിനെ ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതോടൊപ്പം തന്നെ ദൈവസന്നിധി ഞാനും അനുഗ്രഹിക്കപ്പെടുവാൻ വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധാനത്ത് ഞാനും ആയിരിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. താങ്ക് യു ലോർഡ്. എന്നെ അൻപോടു സ്നേഹിപ്പാ, എന്താണ് എന്നിൽ കണ്ടത്? ചീറ്റിൽ കിടന്നതാമെന്നെ അപ്പൊൻകരം നീട്ടിപ്പിടിച്ചു. എന്നെ അൻപോടു സ്നേഹിപ്പാ, എന്താണ് എന്നിൽ കണ്ടത്? ചീറ്റിൽ കിടന്നതാമെന്നെ അപ്പൊൻകരം നീട്ടിപ്പിടിച്ചു. ഇത്രമേൽ സ്നേഹിച്ചിടുവാകേത എന്നിൽ കണ്ടുവോ? ഇത്രമേൽ പാടി കണ്ടുവോ? ഇത്രമേൽ സ്നേഹിച്ചിടുവാകേല എന്നിൽ കണ്ടുവോ? ഇത്രമേൽ പാടി ചിറ്റി
നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് ദൈവം ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യണമേ. ക്രിസ്തുവേശുവിൻ നാമത്തിൽ പിതാവേ, ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ശക്തിയോടെ കൂട്ടിയടിച്ച് കർത്താവിന് നല്ലവണ്ണം ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളുടെ നടുവിൽ അല്പസമയം ദൈവജനം ശുശ്രൂഷിക്കാൻ ദൈവസനിയായിരിക്കുമ്പോൾ വളരെ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ നിങ്ങളായിരിക്കണമേ എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഇന്ന് വളരെ പ്രാർത്ഥനയോടെയാണ് ഞാനും ദൈവസനിയായിരിക്കുന്നത്. എന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്നുള്ള ഒരു ദൈവിക സാന്നിധ്യബോധത്തോടെ ആയിരിക്കുമ്പോൾ കർത്താവിൻ്റെ ഉള്ളത്തിൽ തന്ന ഒരു കൊച്ചു മെസ്സേജ് വേഗത്തിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോവുക. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ഇന്ന് ചെയ്യുവാൻ ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ ദൈവം ഇന്നത് ചെയ്തിരിക്കും. ആമേൻ. ദൈവം ഒരു അത്ഭുതം ചെയ്യുവാൻ എൻ്റെയോ കർത്താവിൻ്റെ ദാസൻ സാമുവേൽ പാസ്റ്ററിൻ്റെയോ സാമിൻ്റെയോ ഒന്നും മറുപടി ദൈവത്തിന് വേണ്ട. ആമേൻ. ദൈവത്തിന് ആവശ്യം എന്ന് തോന്നിയാൽ ഇന്ന് ആരെല്ലാം തടസ്സം നിന്നാലും ദൈവം അത് ചെയ്തിരിക്കും. ഹല്ലേലൂയ. കാരണം നമ്മുടെ ദൈവം അത്ഭുതമന്ത്രിയ വീരനാം ദൈവമാണ്, നിത്യ പിതാവാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഈ അത്ഭുതങ്ങളുടെ ദൈവത്തെ പ്രസംഗിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഈ ശക്തമായ ചൂട് നമുക്കുണ്ട്. ഈ ചൂടിനകത്ത് നിങ്ങൾ ഇരിക്കുന്നത് തന്നെ ദൈവസേന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇത്രയും വില മുടക്കി ഇരിക്കുന്ന നിങ്ങളുടെ നടുവിൽ തമാശ പറഞ്ഞ് കളി പറഞ്ഞ് കളയാൻ ഇല്ലാത്തത് കൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ചെയ്ത 7 അത്ഭുതങ്ങൾ, 7 വ്യത്യസ്തമായ വിടുതലുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാം ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുക. ഒരുപാട് അത്ഭുതങ്ങൾ ദൈവം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു 7 അത്ഭുതങ്ങൾ ഒന്ന് ചൂണ്ടിക്കാണിക്കുക. അത് 7 അത്ഭുതങ്ങളും 7 വ്യത്യസ്തമായ പാഠങ്ങൾ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. അത് പ്രധാനമായി രോഗി സൗഖ്യമായിട്ടുണ്ട്, ഭൂതങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, ഇതൊന്നുമല്ല, തുടർവാനമായി എടുത്തു പറയുന്ന 7 കാര്യങ്ങൾ ബൈബിളിൽ കൊടുത്തിട്ടുള്ളത്. തലമുറകളില്ലാതിരുന്ന 7 വ്യക്തികളുടെ മേൽ ദൈവത്തിൻ്റെ കരം നീട്ടി 7 വ്യത്യസ്തമായ വിടുതല് വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം ചെയ്തിട്ടുണ്ട്. അത് 7 വിടുതലുകളും 7 പാഠങ്ങൾ ദൈവം നമ്മെ പഠിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, തലമുറകളില്ലാതെ പ്രാർത്ഥിച്ച കരഞ്ഞ ഒരുപാട് പേര് വേദപുസ്തകത്തിനകത്തുണ്ട്. അതെല്ലാം നിങ്ങളുടെ ഓർമ്മയിലുണ്ട്. അതല്ല ഈ നമ്മുടെ ചിന്ത. അതിനകത്തുനിന്ന് ദൈവം എന്നോടും നിങ്ങളോടും ഇടപെടുന്ന ഒരാഴമായ മെസ്സേജ് അതിനകത്തുണ്ട് ബൈബിളിൽ. ഒന്നാമത്, തലമുറയില്ലാതിരുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയാം. അത് മറ്റാരുമല്ല, വിശ്വാസിയുടെ പിതാവായ അബ്രഹാം, സാറ ദമ്പതിമാർക്കാണ്. ഹല്ലേലൂയ. നമുക്കറിയാം,
വിശ്വാസത്താൽ ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് കർത്താവിന്റെ ശബ്ദം കേട്ട് വിഗ്രഹാരാധനയെ തച്ചുടച്ച് സത്യദൈവത്തെ വെളിപ്പെടുത്താൻ ഇറങ്ങിയ അബ്രഹാമിന് ഒരുപാട് വാക്തത്വങ്ങൾ ദൈവം വാരിക്കോറി കൊടുക്കുന്നുണ്ട്. അബ്രഹാം വെറുതെ ഇറങ്ങിയതല്ല, എന്നെയോ നിങ്ങളെയോ പോലെ ഒരത്ഭുതം കണ്ട് ഇറങ്ങി തിരിച്ചവനല്ല അബ്രഹാം. അബ്രഹാം ദൈവത്തെ ആഴമായി തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ മഹത്വവും മനസ്സിലാക്കി ഇറങ്ങി തിരിച്ച ഒരു ദൈവ മനുഷ്യനാണ് അബ്രഹാം. അബ്രഹാം കണ്ട ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് മഹത്വം വേദപുസ്തകത്തിൽ ചിലയിടത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു വാക്ക് അവൻ ബൈബിൾ പറയുന്നു, അവൻ അത്യുന്നതനായ ദൈവത്തെ കണ്ടുമുട്ടി. അബ്രഹാം കണ്ട ദൈവം സാധാരണ ദൈവമല്ല, അത്യുന്നതനായ ഒരു ദൈവമാണ്. വിശ്വസിക്കുന്നവ ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? രണ്ട്, അബ്രഹാം കണ്ടത് അത്യുന്നതനായ ദൈവത്തെ പോലെ തന്നെ ഈ ദൈവം സർവശക്തനായ ഒരു ദൈവമാണ് എന്ന് അബ്രഹാം തിരിച്ചറിഞ്ഞു. പ്രൈസ് ദി ലോർഡ്. മൂന്ന്, അബ്രഹാം നീതിയുള്ള ദൈവമാണ്, നീതിമാനായ ഒരു ദൈവമാണ് എന്ന് അബ്രഹാമിന് മനസ്സിലായി. അപ്പൊ സർവശക്തനായ ദൈവം, ആമേൻ, നിത്യനായ ദൈവം, അത്ഭുതങ്ങളുടെ ദൈവം, ഇങ്ങനെ പല നിലവാരത്തിൽ ദൈവത്തിന്റെ തേജസ് കണ്ട് മനസ്സിലാക്കി തിരിച്ച ഒരു അബ്രഹാം. ദൈവം പറഞ്ഞൊരു വാക്തത്വമുണ്ട്, അബ്രഹാമേ ഞാൻ നിന്നെ വലിയ ഒരു ജാതിയാക്കി മാറ്റും. വാക്തത്വം കേട്ട് ദൈവിക അനുഗ്രഹം പ്രാപിച്ചിറങ്ങിത്തിരിച്ച അബ്രഹാം ദൈവനാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ തൻ്റെ മുമ്പിൽ വെല്ലുവിളിയായി നിന്നത് തൻ്റെ തലമുറയുടെ വിഷയമാണ്. പ്രൈസ് ദി ലോർഡ്. അവൻ തനിക്ക് ദൈവം കൂട്ടായി കൊടുത്ത അനുഗ്രഹിക്കപ്പെട്ട ഭാര്യ സാറ വളരെ പ്രാർത്ഥിച്ചും ദൈവകൃപയിൽ ആശ്രയിച്ചുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ദൈവം ആവർത്തിച്ച് തന്നോട് പറഞ്ഞു, 15-ാം അധ്യായത്തിൽ അബ്രഹാമേ നീ വെളിയിലേക്ക് ഇറങ്ങോ. അർദ്ധരാത്രി ഉറങ്ങിക്കിടന്ന അബ്രഹാമിനെ വിളിച്ച് വെളിയിലേക്ക് ഇറക്കി ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണിച്ച് ഭൂമിയിലെ മണൽത്തരികളെ കാണിച്ചിട്ട് പറയുന്നു, ഇതുപോലെ നിനക്ക് ഞാൻ സന്താനങ്ങളെ തരും, തലമുറയെ തരും. അവൻ വാക്തത്വങ്ങൾ കേട്ട് അവൻ സന്തോഷിച്ച അബ്രഹാമിന്റെ ജീവിതത്തിൽ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടാകുകയാണ്. 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും വാക്തത്വം ചെയ്ത തലമുറയെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാതിരിക്കുമ്പോൾ ഇതാ 18-ാം അധ്യായത്തിൽ അബ്രഹാമിന്റെ വീട് വിസിറ്റ് ചെയ്യാൻ ദൈവദൂതന്മാർ ഇറങ്ങി വരുന്നു. കർത്താവിന് സ്തോത്രം. ചെയ്തേ ഞാന് എന്റെ ഉള്ളത്തിൽ വന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളോട് പറയാം. ഈ അബ്രഹാം കൂടാരവാതിക്കൽ തലപൊക്കി നോക്കി എന്നൊരു വാക്യം അവിടെ എഴുതിയിട്ടുണ്ട്. അബ്രഹാമിനെ ഞാൻ ചോദിക്കുന്നു, അബ്രഹാമേ താങ്കൾ ഈ കൂടാരത്തിന്റെ വാതിക്കൽ ഇരുന്ന് ഈ തലപൊക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താ? അബ്രഹാമിന്റെ മറുപടി, കഴിഞ്ഞ 25 വർഷമായി ദൈവം എന്നോട് അറിയിച്ച വാക്തത്വം ഇതുവരെ എന്റെ കയ്യിൽ വന്നിട്ടില്ല. അത് എപ്പോൾ എന്റെ കയ്യിൽ വരുന്നോ, ഏത് ദിശയിൽ നിന്നോ എന്റെ പക്കൽ വരുന്നോ, ഏത് വ്യക്തിയിലൂടെയാണോ ആ വാക്തത്വം വരുന്നത് എന്നെനിക്കറിയത്തില്ല. എന്നാൽ അത് കയ്യിൽ ലഭിക്കുന്നത് വരെ എന്റെ തല ഞാൻ താഴ്ത്തത്തില്ല. എന്റെ തല ഉയർത്തി പിടിച്ചോ, ആ വാക്തത്വത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. പ്രൈസ് ദി ലോർഡ്. വാക്തത്വം പ്രാപിച്ച ഒരു ദൈവ പൈതൽ ഇന്ന് ഇതിനകത്തുണ്ടെങ്കിൽ, ദൈവ പൈതലെ, വർഷങ്ങൾ കഴിയുമ്പോൾ നിന്റെ തല കുനിയരുത്, നിന്റെ തല കീഴ്പോട്ട് പോകരുത്, തല ഉയർത്തിക്കൊണ്ട് പറയണോ, എന്നോട് വാക്തത്വം ചെയ്ത എന്റെ ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. അവൻ ചെയ്യാൻ ശക്തനായ ഒരു ദൈവമായതുകൊണ്ട് ഞാൻ അത് വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾ കരപഠിച്ച ദൈവത്തിന് ഇന്ന് പകൽ നന്ദി പറഞ്ഞിട്ട് പറ, എന്റെ ദൈവം വിശ്വസ്തനാണ്. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെയൊക്കെ ഈ ചിന്താഗതികൾക്ക് ഒരു വ്യത്യാസം വരണം. ഹല്ലേലൂയ. അബ്രഹാം തലപൊക്കി നോക്കി നിൽക്കുമ്പോൾ 3 ചെറുപ്പക്കാർ അബ്രഹാമിന്റെ വീടിന് നേരെ വരികയാ. ഞാൻ പറയാം, ഇന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് ഇവിടുത്തെ നിങ്ങളുടെ ദൈവദാസൻ
വരും എന്ന് നിങ്ങളോട് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ഒരുക്കങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വീടൊക്കെ അടിച്ചു വൃത്തിയാക്കി ആ ദൈവദാസന് എതിരേൽക്കാൻ പറ്റിയ പരുവത്തിൽ നിങ്ങൾ ഇരിക്കും. കാരണം നിങ്ങളുടെ ദൈവദാസന നിങ്ങളുടെ ഭവനത്തിൽ വരുന്നത്. എന്നാൽ അബ്രഹാം തലമുക്കി നോക്കിയപ്പോൾ അബ്രഹാം കണ്ട ഈ ചെറുപ്പക്കാരെ ഒരിക്കലും ദൈവദൂതന്മാരായിട്ടല്ല അബ്രഹാം കണ്ടത്. അവരിൽ ഒരാൾക്ക് പോലും ദൈവദൂതന്മാരുടെ സാദൃശ്യം കാണത്തില്ല. കാരണം എബ്രായ ലേഖനത്തിൽ പറയുന്നു, അവൻ അതിഥി സൽക്കാലം മറക്കരുത്. അവയാൽ ചിലർ ദൈവദൂതന്മാരെ അറിയാതെ ശുശ്രൂഷിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അറിഞ്ഞിട്ടല്ല അവർക്ക് മൂന്നിടങ്ങഴി മാവിന്റെ അപ്പം ഉണ്ടാക്കി കൊടുത്തത്. അറിഞ്ഞിട്ടല്ല ഒരു പശുക്കിടാവിനെ അറുത്തത്. അബ്രഹാമിന്റെ മനോഭാവം, എന്നോട് ദൈവം വാഗ്ദത്തം ചെയ്തത് ആരിലൂടെയാണോ എപ്പോഴാണോ കയറി വരുന്നത് അത് സ്വീകരിപ്പാനുള്ള ഒരു മനസ് അബ്രഹാമിനുണ്ട്. ഞാൻ ഒരു കമന്റ് കർത്താവിനെ കൃപയാൽ 10-22 വർഷമായി ഒരു സഭയുടെ പാസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്നു. നമ്മുടെ ചർച്ചിന്റെ ആളുകളുടെ കൺസെപ്റ്റ് ഉണ്ട്, അവൻ ഇന്ന ദൈവദാസൻ പ്രസക്തി, അവൻ പ്രഗൽഭൻ വരുന്നു എന്നറിഞ്ഞാൽ ആളുകൾ അങ്ങ് കൂടും, പ്രാർത്ഥിക്കാൻ ഇടിയ, അവൻ തലവെക്കാൻ ഇടിയ, അവൻ ക്യൂ നിൽക്കാൻ ഇടിയ. എന്നാൽ ഒരു പേരും പെരുമയും ഇല്ലാത്ത ദൈവദാസന്മാർ വരുന്നു എന്ന് കണ്ടാൽ ഇടിയില്ല, തലക്കിടിയില്ല, തിരക്കില്ല, ബഹളമില്ല, പുറകോട്ട് ചവിട്ടും, മുന്നിലേക്ക് വരില്ല. എന്താ കാര്യം? കട്ടൗട്ടിൽ പേരില്ല, വാൾ പോസ്റ്റ് പേരില്ല, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താൽ അയാളുടെ മുഖം കാണാനില്ല, യൂട്യൂബ് പഠിച്ചാൽ അയാളുടെ മുഖം കാണാനില്ല. ദൈവവൈദലെ, നിന്റെ വിടുതൽ ഇരിക്കുന്നത് ആരും അറിയപ്പെടാത്ത ചില വ്യക്തിത്വങ്ങളുടെ നടുവിലാണ് എന്ന് നീ മറന്നു പോകരുത്. ഹല്ലേലൂയാ. ഈ ചിന്ത എന്ന് വല്ലാതെ അവൻ ധരിപ്പിച്ചൊരു ചിന്ത പറയാ. വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിന്റെ ദാസൻ റെയ്നാൾഡ് ഫോങ്കെ എറണാകുളത്ത് മീറ്റിംഗിന് വേണ്ടി വന്നു. ആ അവൻ മീറ്റിംഗിന്റെ പ്രയർ കോർഡിനേറ്റർ ആയിട്ട് ഞാനത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ കർത്താവിന്റെ ദാസന്റെ ശക്തമായ മീറ്റിംഗ് ആ പന്തലിൽ നടക്കുമ്പോൾ ഒരു ഹല്ലേലൂയ പറയുമ്പോൾ നൂറുകണക്കിന് ദുർഭൂതങ്ങൾ ഇളകി മാറും. ഭൂതങ്ങൾ ഇളകി അതിനെ എടുത്തുകൊണ്ട് ഒരു ടെന്റിനകത്ത് കൊണ്ടുപോയിടും. എന്നിട്ട് അവൻ ട്രെയിനിങ് ലഭിച്ചവർ അതിനെ പുറത്താക്കാൻ തുടങ്ങും. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഞങ്ങൾ ഉച്ചക്കത്തെ സെക്ഷൻ കഴിഞ്ഞ് പന്നിലകത്ത് നൂറുകണക്കിന് ഭൂതങ്ങൾ ഇളകിക്കിടക്കുന്നതിനെ ഓരോന്ന് കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഈ ദുർഭൂതം പോകുന്നില്ല. ഞങ്ങൾ പഠിച്ച പണി 18 നോക്കി. ഞങ്ങൾ ക്ഷീണിച്ചു, ഭൂതം ബാധിച്ച പെൺകുട്ടിയും ക്ഷീണിച്ചു. അവസാനം ഭൂത പിടിച്ച പെൺകുട്ടി ഒരു മൂലക്ക് കിടക്കുന്നു, ശാസിച്ച് ഞങ്ങൾ മറ്റൊരിടത്ത് കിടക്കുന്നു, ക്ഷീണിച്ച് അവശനായി. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് ദൂരത്തെ പന്തലിൽ മാറിയിരുന്ന് ഒരു വെള്ള ഷർട്ടും ഒരു മുണ്ടും ഉടുത്തൊരു അപ്പച്ചൻ ആ മൂലക്കിരിപ്പുണ്ട്. ഇടക്കിടക്ക് അപ്പച്ചൻ തലപൊക്കി നോക്കും, തലതാത്തും. എല്ലാവരും പോയിട്ടും അപ്പച്ചൻ പോയിട്ടില്ല. ഞങ്ങൾ ക്ഷീണിച്ച് അവശനായി അവൻ വെള്ളം കുടിച്ച് മാറി കസരിയിരിക്കുമ്പോ ഇത്തോൾ സഞ്ചി തൂക്കിയിട്ട് ഈ അപ്പച്ചൻ മുന്നോട്ട് കയറി വന്നു. എന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, മക്കളെ ഇതെന്താ പോയില്ലേ? ഞങ്ങൾ പറഞ്ഞു, എന്റെ പൊന്നപ്പച്ച ഒരല്പം കട്ടിയായത്, അവൻ എന്ത് പറഞ്ഞിട്ടും പോകുന്നില്ല. ആഹാ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ എന്ന് പറഞ്ഞു. അപ്പച്ചന്റെ ഷർട്ട് സൂപ്പർവൈറ്റ് മുക്കിയ ഒരു വെള്ള ഷർട്ടാ, മുണ്ടാണെങ്കിൽ അതേപോലെ മുണ്ട്, ഒരു വള്ളിച്ചെരിപ്പ് ഇട്ടിട്ടുണ്ട്. ഈ അപ്പച്ചൻ നടന്ന് ഈ ഭൂതം ബാധിച്ച ഈ പെൺകുട്ടിയുടെ അടുക്കലേക്ക് നടന്നു വരുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. അട്ട ചുരുളുന്നത് പോലെ ചുരുണ്ടിട്ട് ഈ പിശാച് പിടിച്ച പെൺകുട്ടി പറയുക, എന്റെ അടുത്തു വരരുത്, എന്നെ തൊടരുത്, എന്നെ കൈവെക്കരുത്, ഞാൻ പോയേക്കാം. ഹല്ലേലൂയാ. അവൻ ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, അവൻ കോട്ടിട്ട്, അവൻ ഒരു കയ്യിൽ ബൈബിൾ പിടിച്ച്, അവൻ വലിയ ഉപദേശി എന്ന് നാട്യം കാണിച്ച്, ഞാൻ വലിയ ശുശ്രൂഷകനാന്ന് പറഞ്ഞ് നാട്യം കാണിച്ച എന്റെ അഹങ്കാരത്തിന് മേൽ എന്റെ ദൈവ ഒരു അടി തന്നിട്ട് പറഞ്ഞു, എടാ വേഷത്തിലല്ല അഭിഷേകം, പ്രാർത്ഥനക്കകത്താണ് അഭിഷേകം. ദൂത മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം. അവൻ ശ്രദ്ധിച്ചേ. അന്ന് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നാം പ്രതീക്ഷിക്കുന്ന ചിലരിലല്ല നമ്മുടെ വിടുതൽ ഇരിക്കുന്നത്. നീ വില കൽപ്പിക്കാത്ത ചിലരിലൂടെ നിന്റെ വിടുതലുകൾ നിന്റെ ഭവനത്തിലേക്ക് ദൈവം അഴക്കുന്നുണ്ട്. കരം ഉയർത്തു ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ?
ഒക്കെ തിരിച്ചു വരാം. ഈ ദൈവദാസൻ വന്നു, കൈ നീട്ടി വിരൽ ചൂണ്ടുമ്പോൾ തന്നെ അവിടെ കിടന്ന ദുർഭൂതങ്ങൾ അലറി വിളിക്കാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് ഈ ഭൂതം പിടിച്ചതെല്ലാം ഫ്രീയായി. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അപ്പച്ചൻ ആ പഴയ കസേരയിൽ പോയി ഇരിക്കാൻ തുടങ്ങി. എല്ലാവരും പോയി. ആമേൻ. ഞാൻ പതുക്കെ ഈ അപ്പച്ചന്റെ അടുക്കെ ചെന്നു. ഞാൻ പറഞ്ഞു, അപ്പച്ച, മണിക്കൂറുകളായി ഞങ്ങൾ ചെയ്തിട്ടും പോകാതിരുന്നത് എങ്ങനെയാ അപ്പച്ചന് സംഭവിച്ചത്? അപ്പച്ചൻ ആമൻ ഉടുത്തിരിക്കുന്ന മുണ്ടിന്റെ ഒരു അറ്റം പതുക്കെ ഇങ്ങനെ പോക്കി മാറ്റിയിട്ട് ആ രണ്ട് മുട്ട് കാലുകൾ എന്നെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, മോൻ ഇത് വല്ലതും കാണുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, കാണുന്നുണ്ട്. മുട്ട് കാലിലും ആമൻ ഈ കൽപ്പത്തിക്കും ആമൻ തെങ്ങിൽ കയറുന്ന കണക്കന്റെ കാലിൽ കിടക്കുന്ന പോലെ തയമ്പ് കാണുന്നു. ഞാൻ പറഞ്ഞു, ദേവദാസനെ, എനിക്കിപ്പം മനസ്സിലായി, ആമേൻ, വേഷത്തിലല്ല ഭാഷയിലല്ല ദൈവശക്തി വ്യാപരിക്കുന്നത്, പ്രാർത്ഥനയുടെ ശക്തിയാണ്. ഈ പകൽ വേളയിൽ ഞാൻ ഇവിടെ സുസൂഴക്ക് നിൽക്കുമ്പോൾ ആത്മാവ് ഞാൻ പറയുന്നു, ഇന്ന് എത്ര ദിവസമായി എനിക്കറിയത്തില്ല, ഈ ദേശത്ത് വ്യാപരിക്കുന്ന ചില ശക്തമായ പൈശാചിക മണ്ഡലങ്ങളുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിച്ചാലും ഏറ്റെടുത്താലും ഏറ്റെടുത്തില്ലേലും ആത്മാവിനോട് പറയുന്നു, ഈ മീറ്റിംഗിനെതിരെ ചില ആഭിചാരങ്ങൾ നടക്കുന്നുണ്ട്. ഈ പകൽ വേളയിൽ അതിനെ ദൈവം അർത്ഥമാറ്റാൻ പോകുക. ദൈവശക്തിയെ തടയുന്നു, ആരാധനയെ ബന്ധിക്കുന്നു, ദൈവിക ശുശ്രൂഷയെ തടുക്കാൻ നിൽക്കുന്ന ദുരാത്മ മണ്ഡലങ്ങൾ ഈ പകൽ അഴിഞ്ഞു മാറട്ടെ. കരമടിച്ചു ദൈവത്തെ സ്തുതിച്ചേ. ദൈവജനം വളരെ പ്രാർത്ഥനയായിരിക്കണം. ഇന്ന് ഒരു വലിയ അസാധാരണമായ വിടുതൽ ദൈവം നമ്മുടെ അകത്ത് ചെയ്തേ പറ്റൂ. വിശ്വസിക്കുന്നവ ദൈവത്തിന് സ്തോത്രം ചെയ്തേ. ഹാമേ. ആ ബ്ലൂ ഷർട്ട് ഇട്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ, ഓക്കെ ബ്രദർ, താടി വെച്ച അത് തന്നെ. കർത്താവിടെ കയറി ഇന്നപ്പോൾ മുതൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, മോനെ പ്രാർത്ഥന കൂട്ടിക്കോ. ഒരു അസാധാരണമായ ഒരു ദൈവ പ്രവർത്തിക്ക് വേണ്ടി കുഞ്ഞെ ദൈവം നിന്നെ അഭിഷേകം ചെയ്യാൻ പോകുക. ഒന്ന് ഓടി വരാമോ? ഒന്ന് മുന്നോട്ട് വരാമോ? പ്ലീസ് ഒന്ന് മുന്നോട്ട് വരാമോ? വിരോധമില്ലെങ്കിൽ ഓടി ഒന്ന് വന്നേ. ഞങ്ങളുടെ ദൈവജനം പ്രസംഗിക്കാൻ കയറിയപ്പോൾ മുതൽ ഈ ചെറുപ്പക്കാരോട് കർത്താവ് ഈ ദൂത് പറയാൻ പറയുന്നു, ഈ പകൽ ആത്മാവ് എന്നോട് പറയാണ്, അവൻ വിശ്വസിച്ചുകൊള്ളുക, പ്രാർത്ഥന കൂട്ടാമെങ്കിൽ അവൻ ആഴമായ ഒരു പ്രാർത്ഥനയുടെ അനുഭവങ്ങൾ ദൈവദാസനെ നിങ്ങൾ കൂട്ടാമെങ്കിൽ കർത്താവ് എന്നോട് പറയുന്നു, നിങ്ങളുടെ യാത്രകളിലൂടെ ആത്മാവിൻ്റെ തീ ദൈവം അഴക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഊടാറാബാനാറാബാസി നിന്നെ ചില അധികാര കസേരയിൽ ദൈവം കൊണ്ടുപോയി ഇരുത്താൻ പോകുക. ചില അധികാരികളുടെ നടുവിൽ ദൈവം നിന്നെ ഇരുത്താൻ പോകുക. നിന്റെ പേര് ദൈവം മാറ്റിമറിക്കുന്നത് പോലെ ദൈവദാസന് നിന്റെ മുന്നിൽ ദൈവം വഴികൾ വെട്ടി തുറക്കുന്നു എന്ന് ആത്മാവ് ഇടപെടുകയോ. നിങ്ങളുടെ ശബ്ദം ദൈവം മാറ്റും, നിങ്ങളുടെ ഇടപെടൽ ദൈവം മാറ്റും. ഇന്ന് നിങ്ങൾ നിൽക്കുന്ന നിലവാരം മാറ്റി ആഴമായ ചില അനുഭവങ്ങളിലേക്ക് കൈപിടിച്ച് ദൈവം വലിച്ചു കയറ്റുന്ന ദിവസങ്ങൾ വിദൂരമല്ലെന്ന് ആത്മാവ് ഇന്ന് മകൾ ഇടപെടുന്നു. പിതാവേ, നിന്റെ മകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കരമടിച്ച് കർത്താവിന് നല്ലവണ്ണമെന്ന് സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയാ. അബ്രഹാം തല ഉയർത്തി നോക്കിയാണ്, അബ്രഹാമേ താങ്കൾ ഇങ്ങനെ തല ഉയർത്താൻ ആരാ പഠിപ്പിച്ചേ? അത് ബൈബിൾ പറയുന്നു, എന്റെ ദൈവം തന്നെയാ പഠിപ്പിച്ചേ. എന്റെ കൂടെ ഇറങ്ങി തിരിച്ച ഒരു സഹോദര പുത്രനുണ്ട്, തന്റെ പേര് ലോത്തെന്നാണ്. ആളായി, പെരുമയായി, വസ്തുവായി, ആടുകളായി, ഒട്ടകമായി, ഇടകന്മാരായപ്പോൾ താൻ തലപൊക്കി നീരോട്ടുള്ളത് നോക്കിയെടുത്തപ്പോൾ ഭാരത്തോടിരുന്ന എന്നോട് ദൈവം തന്നെയാണ് പറഞ്ഞത്, അബ്രഹാമേ ഒന്ന് തലപൊക്കി നോക്ക്. തല ഉയർത്താൻ പഠിപ്പിച്ച ദൈവം ഇന്നും തല താത്താൻ പറഞ്ഞിട്ടില്ല. സ്തോത്രം പറഞ്ഞേ, മനസ്സിലാകുന്നുണ്ടോ? ദൈവമാണ് നിങ്ങളുടെ തല ഉയർത്താൻ പറഞ്ഞതെങ്കിൽ ആ തല കിഴിപ്പോട്ട് താത്താൻ ഒരുവനെയും ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവ കരമടിച്ച ദൈവത്തിന് നന്ദി പറ. ഹല്ലേലൂയാ. അബ്രഹാം തലപൊക്കി നോക്കി. ഇതാ മൂന്ന് പേര് വരുന്നു, ആരെന്നറിയത്തില്ല, ഓടിച്ചെന്നു, നിലം വരെ വീണു, കുനിഞ്ഞു, നമസ്കരിച്ചു. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ദൂതിലേക്ക് വരിക. ഓടിച്ചെന്ന് സാറായിയെ വിളിച്ചു, അപ്പമുണ്ടാക്കാൻ പറഞ്ഞു, പാലിക്കാനെ വിളിച്ചു, ആമേൻ, മാംസം ഉണ്ടാക്കാൻ പറഞ്ഞു. നിമിഷ നേരത്തിനകത്ത് അബ്രഹാമിൻ്റെ വീട്ടിൽ
ഒരു ഭയങ്കര സത്യ നടക്കുക. ഈ സത്യം എല്ലാം കഴിഞ്ഞ് ഈ ദൈവദൂതന്മാർ എഴുന്നേറ്റിട്ട് അബ്രഹാമോട് പറയാണ്, അബ്രഹാമേ സാറായി എന്ത്? അടുത്ത മറുപടി, സാറ കൂടാരത്തിനകത്തുണ്ട്. സാറ എവിടെയാണ്? കൂടാരത്തിനകത്ത്. എന്താ അബ്രഹാമേ, ഒരു വിരുന്നുകാർ വീട്ടിൽ വന്നിട്ടും താങ്കൾ അവർക്ക് സത്യം വിളമ്പിയിട്ടും സാറ എന്താ വരാത്തെ? ആ അതിനൊരു ചരിത്രമുണ്ട്. യഹൂദ പശ്ചാത്തലം അനുസരിച്ച് വിവാഹം കഴിഞ്ഞ് ഇത്ര വർഷം കുഞ്ഞുങ്ങളില്ല എങ്കിൽ യഹൂദ നിയമപ്രകാരം അവൾ ശപിക്കപ്പെട്ടവളാ. ആവർത്തനം 28, നിന്റെ കന്നുകാലിയുടെ പേരും പിറപ്പും അനുഗ്രഹിക്കപ്പെടും. അകത്ത് വരുമ്പോൾ പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെടും. അത് താമസിച്ചാൽ ശാപത്തിന്റെ നിഴലാണ്. ശപിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലേക്ക് ഇതാ കാലവും വീട്ടുകാരും സമൂഹവും അവളെ മാറ്റിയിട്ടു. ആരും തന്നെ പറയാതെ യഹൂദ പാരമ്പര്യത്തിനനുസരിച്ച് വശങ്ങളായി സ്ത്രീകൾക്കുള്ള മുറ നിന്നു പോകുന്നതിന് മുൻപ് കുഞ്ഞുങ്ങളില്ല എങ്കിൽ അത് നിന്നുപോയതിനു ശേഷം അവളെ ഒരു പ്രത്യേക കൂടാരമുണ്ടാക്കി വീട്ടിനകത്തുനിന്ന് ആ കൂടാരത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. അവൾക്ക് വീട്ടിന്റെ മുന്നിൽ വരാൻ അനുവാദമില്ല. വീട്ടിൽ ആര് വന്നാലും അവൾക്ക് മുന്നിൽ വരാൻ പാടില്ല. ആളുകളുടെ മുമ്പിൽ വന്ന് മുഖം കാണിക്കാൻ പാടില്ല. കാരണം ആ വീട്ടിൽ അവൾ നിന്ദിക്കപ്പെട്ടവളാണ്, ആ വീട്ടിൽ അവൾ അപമാനിക്കപ്പെട്ടവളാണ്. അവൾക്ക് വേണ്ടി ഇതുപോലൊരു പ്രത്യേക കൂടാരം വീട്ടിനടുത്ത് മാറ്റിയടിച്ച് ആ കൂടാരത്തിനകത്താണ് അവൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടാരത്തിനകത്തുണ്ട് എന്ന് പറഞ്ഞാൽ ആരും അവളെ വിളിക്കാറില്ല. എന്താ വിളിക്കാത്തത്? അവർക്കറിയാം ശപിക്കപ്പെട്ടവളായി, ദൈവം നിഷേധമുള്ളവളായി, ദൈവ നന്മകൾ ഏറ്റെടുക്കാത്തവളായി അവൾ കൂടാരത്തിനകത്ത് ഒതുക്കിയിട്ട് ഏതാനും വർഷങ്ങളായി കാലവും കാലഘട്ടവും സമൂഹവും അവളെ കൂടാരത്തിനകത്ത് ഒതുക്കിയിട്ടപ്പോൾ ഇതാ ഒരുത്തൻ പറയുന്നു, സാറായെ വിളിക്ക്. സ്വത്രം സാറായെ വിളിക്ക്. ആമേൻ. നിങ്ങൾക്കത് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ലെങ്കിൽ ആ ദൂത് അതിന്റെ ആഴം മനസ്സിലായപ്പോൾ വായിച്ചിട്ട് ഞാൻ ആത്മാവിൽ നിറഞ്ഞു. ആമേൻ. കാലങ്ങളായിട്ട് മനുഷ്യർ മാറ്റി കൂടാരത്തിനകത്ത് ഒതുക്കിയ ആ സ്ഥാനത്തെന്ന് ദൈവം പറയുന്നു, കുഞ്ഞെ നിന്റെ കൂടാരം പൊളിച്ച ദൈവം നിന്നെ വിളിക്കൊണ്ടുവരാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ കരമടിച്ച ദൈവത്തിന് നന്ദി പറ. നിന്റെ കൂടാരം ദൈവം ഇന്ന് പൊളിക്കാൻ പോകുക. എവിടെയാണോ മനുഷ്യൻ നിനക്ക് കൂടാരം അടിച്ചൊതുക്കി വെച്ചത്, അതിനകത്തുന്ന ദൈവം നിന്നെ ഈ പകൽ വെളിയിൽ കൊണ്ടുവരുമെന്ന് ആത്മാവ് വളരെ ശക്തമായിട്ട് ദൂത പറയുന്നു. ആരോടൊന്നും എനിക്കറിയില്ല, ആഴമായി പറയുന്നു, നിന്റെ കൂടാരം ഈ പകൽ എന്റെ ദൈവം പൊളിച്ചു മാറ്റി. നിന്റെ കൂടാരത്തിന്റെ അതിരുകളെ ദൈവം പൊളിച്ചു മാറ്റി വെളിയിൽ കൊണ്ടുവരുന്നത് ദിവസങ്ങൾ വിദൂരമല്ല. ആമേൻ. താങ്ക് യു ജീസസ്. കരങ്ങൾ ഉയർത്തി നല്ലൊരു ഹല്ലേലൂയ പറ. ഈ മുമ്പിൽ ഇരിക്കുന്ന സിസ്റ്റർ, പരിശുദ്ധാത്മ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കൂടാരം ദൈവം പൊളിക്കും. നിങ്ങളുടെ കൂടാരം ദൈവം പൊളിക്കും. രേഖനെ സന്തൽഖനാധന ഉടൽ കരകതൽഖനാധന. ശത്രു എഴുതിയ സകല കൈയെഴുത്തുകളും ഒന്ന് എഴുന്നേറ്റിരിക്കാം. ഇന്ന് ദൈവം പൊട്ടിക്കും. പൊട്ടിക്കും ദൈവം, പൊട്ടിക്കും ദൈവം, പൊട്ടിക്കും. യേശുവിൻ്റെ നാമത്തിൽ ആ തലയിൽ നിന്ന് പാദത്തിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. അവൾക്കെതിരെ പീശാച് കെട്ടിയത് ഈ പകൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പൊട്ടിക്കുക. അഴിഞ്ഞു മാറട്ടെ കർത്താവേ. ദൈവത്തിന്റെ കരം കൂടാരങ്ങൾ പൊളിച്ച്, കൂടാരത്തിന് അതിരുവരമ്പുകൾ ദൈവം പൊളിച്ചു മാറ്റി ഈ പ്രഭാതത്തിൽ ദൈവം വെളിയിൽ കൊണ്ടുവരുന്ന ദിവസമെന്ന് ആത്മാവ് ദൂത പറയുന്നു. കരം തട്ടി ദൈവത്തിന് മഹത്വം കൊട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിങ്ങൾ വളരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എനിക്കറിയാം എൻ്റെ മെസ്സേജ് മാറിപ്പോകുന്നു. മെസ്സേജ് മാറുമ്പോൾ എനിക്കറിയാം കർത്താവ് ഇതിനകത്തുള്ള ചില വ്യക്തികളോട് ആഴമായി ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുക. ആമൻ. പരിശുദ്ധ എന്ന് പറയുന്നവരെ പരസ്യമായി ഇതുപോലെ അവൻ വിളിച്ചു പറയും. കാരണം രഹസ്യത്തെ എനിക്ക് പറയാൻ അറിയില്ല. കർത്താവ് തരുന്ന ദൂത് കൃത്യമാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഹല്ലേലൂയ. അവൻ സാറായെ വിളിക്ക. എന്തിനാ സായ വിളിക്കുന്നേ? മനുഷ്യർ കെട്ടിയ കൂടാരം ഇന്ന് പകൽ പൊട്ടിക്കും. ദൈവം വിളിച്ചു. വിളി കൊണ്ടുവന്നിട്ട് ദൈവം പറയുക, സാറ അടുത്ത വർഷം ഞങ്ങൾ ഇവിടെ വരും, അപ്പോൾ നിനക്കൊരു തലമുറ ഉണ്ടായിരിക്കും. ഒരു ഹല്ലലി ഉറക്കി പറ, നിനക്കൊരു തലമുറ ഉണ്ടാകും, നിനക്കൊരു പൈതൽ ഉണ്ടാകും. ഒരൊറ്റ വാക്തത്വം ദൈവം കയ്യിലോട്ട് കൊടുത്ത്, ഒറ്റ സത്യയിലൂടെ വാക്തത്വം നിവർത്തി കൊടുത്ത് സാറായെ, അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. ദൈവമക്കളെ, ഇത് വേദപുസ്തകത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്ന ഒരു പഠനമുണ്ട്. ദൈവം വാക്തത്വം ചെയ്താൽ ദൈവം മാറ്റത്തില്ല. കുറിച്ചു വച്ചേക്കണം. ഈ പഠനം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സത്യം, ദൈവം വാക്തത്വങ്ങളിൽ വിശ്വസ്തനാണ്, വാക്കുമാറാത്ത ഒരു നല്ല കർത്താവാണ്. ഹല്ലേലൂയാ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, എന്റെയും നിങ്ങളുടെയും ദൈവം തന്ന വാക്തത്വമാണ് എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ നിവരെ നിർത്തുന്നത്. ദൈവം തന്ന വാക്തത്വമാണ്. വിശ്വസിക്കുന്നുണ്ടോ? ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എൻ്റെ നട്ടെല്ലിന് ഒരു ക്ഷതമേറ്റാൽ എനിക്കിവിടെ നിൽക്കാനൊക്കത്തില്ല. എൻ്റെ നട്ടെല്ലിന് ഒരു ചെറിയ പരിക്കുണ്ടായാൽ ഞാൻ അടിച്ചു താഴെ വീഴും. എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ഈ സ്പൈനൽ കോഡ, ഈ നട്ടല്ല. അഗ്നിയാണെങ്കിൽ ഒരു വിശുദ്ധൻ്റെ, ഒരു ദൈവ പൈതലിൻ്റെ നട്ടല്ലെന്ന് പറയുന്നത് ദൈവം നിനക്ക് തന്ന വാക്തത്വമാണ്. വിശ്വാസമുണ്ടെങ്കിൽ ദൈവത്തിന് നല്ലൊരു ആമേൻ പറഞ്ഞേ. ദൈവം നിങ്ങൾക്ക് തന്ന വാക്തത്വമാണ് നമ്മുടെ നട്ടല്ല. ആ വാക്തത്വം ഉള്ളിടത്തോളം കാലം എന്തൊക്കെ പ്രശ്നങ്ങൾ, ഏതൊക്കെ വിഷയങ്ങൾ നിങ്ങൾക്കെതിരെ കയറി വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ദൈവകൃപ ഓരോ ദിവസവും ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. ഹല്ലേലൂയ. പക്ഷേ ഈ വാക്തത്വം വൈകും. വാക്തത്വം എന്ത് ചെയ്യും? വൈകും. ഞാൻ എന്റെ ചർച്ചിലായിരിക്കുന്ന പലരും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, പക്ഷേ ഈ വാക്തത്വം ഒരുപാട് നാളായി കേൾക്കുന്നേ, പക്ഷേ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, നടക്കുന്നില്ല. ഒരു ഒരു വാക്യം ഒന്ന് എടുത്തു വായിച്ച നല്ലതാ. ഒന്നെടുക്കാമോ? സ്തോത്രം. ഹബക്കൂക്കിന്റെ പ്രവചനം 2-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം. ദർശനത്തിനൊരവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടും. സമയം തെറ്റുകയുമില്ല. സമയം എന്ത് ചെയ്യത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ഇന്ന് പകൽ ദൈവം പറയുന്നു, ദൈവം ഒരു ദർശനം തന്നു, ദൈവം ഒരു വാക്തത്വം ചെയ്തു, ദൈവം വിശ്വസ്തനാണ്, അത് മാറിപ്പോകത്തില്ല, അത് മാറ്റം വരാൻ എന്താ ദൈവം അനുവദിക്കത്തില്ല. അപ്പൊ ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് വരും നിശ്ചയം. എന്നാൽ യെഹെസ്കേൽ പ്രവചനം എടുത്ത് യെഹെസ്കേൽ പ്രവചനം 12-ാം അധ്യായം 21, 22, 23 വാക്യം ഒന്ന് വായിച്ചു. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യപുത്ര കാലം നീണ്ടുപോകും. ദർശനമൊക്കെയും ഒക്കാതെ പോകും. എന്ന് നിങ്ങൾക്ക് ഇസ്രായേൽ ദേശത്ത് ഒരു പഴഞ്ചൊല്ലുള്ളത്. ഒരു പഴഞ്ചൊല്ലുണ്ട്, കാലം ഒക്കത്തില്ല, ദർശനം നടക്കത്തില്ല, വാക്തത്വം നടക്കത്തില്ല, അതിന് കിട്ടത്തില്ല, അതിന്റെ കാലം കഴിഞ്ഞു, അത് കയ്യിൽ വരത്തില്ല, ഇനി അത് നടക്കില്ല, അത് കാണത്തില്ല എന്ന് പിശാച് നിങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ ഈ പകൽ ദൈവം പറയുന്നു, അതിനെ ദൈവം ഈ പകൽ വെട്ടിമാറ്റും. ഹല്ലേലൂയാ. ദൈവമക്കളെ, ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഓരോ വാക്തത്വങ്ങളും വൈകുമ്പോൾ ക്ഷീണിച്ചു പോകരുത്, അതിന് ലഭിക്കത്തില്ല, അതിന് ദൈവം തരത്തില്ല എന്ന് നിങ്ങൾ പറയരുത്. ആ വാക്യം ഒരിക്കൽ കൂടി വായിച്ചു കൊണ്ട് താഴ്ത്തോട്ട്.
അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഈ പഴഞ്ചൊല്ല നിർത്തലാക്കും, ഞാൻ ഈ പഴഞ്ചൊല്ല നിർത്തലാക്കും, ദർശനമൊക്കത്തില്ല, വാക്തത്വം നടക്കത്തില്ല, ദൈവം പറഞ്ഞത് എന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല എന്ന് പിശാച് നിന്നെ നോക്കി മന്ത്രിച്ചത്, നിന്നെ നോക്കി വിളിച്ചു പറഞ്ഞ ആ പഴഞ്ചൊല്ല ഈ പകൽ എന്റെ ദൈവം നിർത്തലാക്കും എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ വിശ്വസിക്കുന്ന മക്കാരം അടിച്ച് ദൈവത്തിന് നന്ദി പറ, എന്നിട്ട് പറയില്ല ഇനി ആ പഴഞ്ചൊല്ല നടക്കില്ല, എന്റെ ദൈവം ചെയ്തിരിക്കും. ഹല്ലേലൂയ. എന്റെ സ്തോത്രം, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 4 വർഷം തലമുറയില്ലാതെ പാരപ്പെട്ടു. പിശാച് വളരെ ശക്തമായിട്ട് ബാധിച്ചു. കുഞ്ഞുങ്ങളെ തരത്തില്ല. വീട്ടുകാരും ചേട്ടന്മാരെല്ലാം കൂടി പറഞ്ഞു, എന്നാലും ഒന്ന് ഡോക്ടേഴ്സിനെ കണ്ടേന്, എന്തായാലും പ്രാർത്ഥിക്കാമല്ലോ. ഡോക്ടറെ പോയി കണ്ടു, ടെസ്റ്റ് എല്ലാം നടത്തി. വൈഫിനെ ആദ്യം വിളിച്ചു, പിന്നെ എന്നെ വിളിച്ചു. എട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ വൈഫിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല, പക്ഷെ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് എന്നാ പറ്റി, തലമുറ ഉണ്ടാകത്തില്ല. അപ്പൊ ഞാൻ ചെയ്യുന്ന കാരണം പറഞ്ഞാൽ കൊള്ളാം, അതെന്താന്ന് അറിയില്ല, ടെസ്റ്റ് നടത്തണം. 94 ഞാൻ കർത്താവിനെ കണ്ടുമുട്ടുന്നത്. അതിനു മുമ്പ് എൻ്റെ 9-ാമത്തെ വയസ്സിൽ കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങിയതാ. എൻ്റെ 2 കൈകളും ഇഞ്ചക്ഷൻ എടുത്തും കുത്തിയും ഒക്കെ ഈ ശരീരത്തിനകത്ത് എത്രമാത്രം കയറാമോ അത്രമാത്രം കയറി. അവസാനം ഓടെ കിടക്കുമ്പോഴാണ് ഈ ദൈവത്തെ കാണാൻ ദൈവം എനിക്ക് ഒരു ഭാഗ്യം ചെയ്തത്. നല്ലൊരു ഹല്ലേലൂയ എന്ന് ഉറക്കെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഒരുപക്ഷെ അതാകാം, ഓക്കെ അതാകാം, എന്നാ ചെയ്യാനാ? അതുകൊണ്ട് സംശയമാ. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരല്ലേ, പ്രാർത്ഥിക്കേ. അന്ന് ഡോക്ടർ ലഭിക്കില്ല എന്ന് പറഞ്ഞെന്ന് ഞാനൊരു കാര്യം ചെയ്തു, എൻ്റെ കുഞ്ഞിന് ഒരു പേര് ഞാൻ തന്നെ കണ്ടുപിടിച്ച് എന്റെ ഭിത്തിയിൽ ആ പേരെഴുതി ഞാൻ ഒട്ടിച്ചു. ആമേൻ. എന്നിട്ട് വഴിവക്കിലൂടെ പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ തൊട്ടിയിൽ കെട്ടുന്ന കീ കൊടുത്ത കറങ്ങുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു പമ്പരമുണ്ട്, അത് കൊണ്ടുവന്ന് കട്ടിലെ മണ്ട കെട്ടി തൂക്കി കീ കൊടുക്കും. എന്നിട്ട് ഭിത്തിയിൽ എഴുതിയ പേര് നോക്കിയിട്ട് പറയും, മോനെ കണ്ടോ ഇത് കറങ്ങുന്നേ, നോക്കിക്കേ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വൈഫ് എന്നെ മദറിലോ വിളിച്ചിട്ട് പറഞ്ഞു, അത്യാവശ്യമായിട്ട് ഈ പുള്ളി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. രാവിലെ വൈകിട്ടുമൊക്കെ ലെസ്റ്റർ എന്നൊരു പേരിട്ട് വിളിച്ച് ഈ സാധനം കറക്കി, എഴുന്നേക്കുമ്പോഴും കറക്കും, കിടക്കുമ്പോഴും കറക്കും, ജീവനോട് ഇരിക്കുമ്പോഴൊക്കെ പുള്ളിയുടെ പരിപാടി ചെയ്ത് എത്രയും പെട്ടെന്ന് ആരെങ്കിലും കൊണ്ട് കാണിക്കണം. സ്തോത്രം. അവര് വണ്ടി എടുത്ത് വീട്ടിൽ വന്നിട്ട് ചോദിച്ചു, മോനെ ഇവളിങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ ഇങ്ങനെ കേൾക്കുന്നത്? ഞാൻ പറഞ്ഞു, വട്ടെനിക്ക. കാരണം ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ആത്മപൂർണൻ അവൻ ഭ്രാന്തന. ഹല്ലേലൂയ. ഞാനേ എന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു, എന്റെ ദൈവത്തിന്റെ വാക്തത്വത്തിൽ വിശ്വസിക്കുന്നു. അതായി ചെയ്യുന്നേ കറക്കാൻ തുടങ്ങി. ഞാൻ പേരെഴുതി ഒട്ടിച്ച് കൃത്യം 7-ാമത്തെ മാസം എന്റെ വൈഫ് എന്നോട് പറഞ്ഞു, ഇന്ന് ഫ്രീ ആണോ? ഞാൻ അതെ. എന്നാ പറ്റി? നമുക്കൊരിടം വേണ്ട, പോയാൽ കൊള്ളാം. അവന് പോകാം. എവിടെയാ പോകണ്ടേ? ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഓക്കെ, വണ്ടി എടുത്തു, അവിടെ ചെന്നു, അവിടെ തന്നെ ഡോക്ടറെ കയറി. പിന്നെ ഡോക്ടർ എന്നെ വിളിച്ചു, എനിക്ക് കൈ തരുന്നു. ഞാൻ ചോദിച്ചു, ഈ ഡോക്ടർ എനിക്ക് എന്തിനാ കൈ തരുന്നത്? എന്നോട് പറഞ്ഞു, ആ ബ്രദറിനെ ദൈവം അനുഗ്രഹിച്ചു, ദൈവം ഒരു കുഞ്ഞിനെ തന്നിരിക്കുക. സ്തോത്രം. Praise the Lord. കുഞ്ഞിനെ കറക്കിയത് എനിക്ക് അനുഗ്രഹമായി, ഞാൻ എഴുതി ഒട്ടിച്ചത് എനിക്ക് അനുഗ്രഹമായി. ഹല്ലേലൂയാ. വിശ്വസിക്കാമോ നിങ്ങൾക്ക്? ദൈവം വാക്തത്വങ്ങളിൽ വിശ്വസ്തനാണ്. എത്ര കാലം കഴിഞ്ഞാലും
എത്ര വർഷങ്ങൾ പിന്നിട്ടാലും ദൈവം നിന്നോട് പറഞ്ഞത് നിന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരാൻ ഈ ദൈവം വിശ്വസ്തനാണ് എന്നുറപ്പുള്ള ദൈവമക്കൾ കരം തട്ടി ദൈവത്തെ ആരാധിച്ചിട്ട് പറ, എന്റെ ദൈവം മോശം പറയത്തില്ല, എന്റെ ദൈവ തമാശ പറയത്തില്ല, എന്റെ ദൈവ കളി പറയത്തില്ല, എന്റെ ദൈവ അവ ചുമ്മാ പറയത്തില്ല. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തരിക തന്നെ ചെയ്യും. നിശ്ചയം ദൈവം തന്നു. അനുഗ്രഹിക്കപ്പെട്ട് രാൻ പൈതല്ലേ. ആമേൻ. വൈഫ് എന്നോട് ചോദിച്ചു, ഇത് ആൺകുട്ടിയുടെ പേരല്ലേ, പെണ്ണായാലോ? സ്വത്രം എന്നോട് ചോദിച്ചു, പെണ്ണായാലോ? ഞാൻ അങ്ങനെ പറ്റില്ല. എന്ത് വിശ്വസിച്ചോ അതേ ദൈവം ചെയ്യൂ. ആൺകുട്ടിയെ തന്നു, അതേ പേരിട്ടു ലെസ്റ്റർ. അവനാ ചർച്ചിന്റെ കീബോർഡിസ്റ്റ്. രണ്ടാമത് കർത്താവ് ആൺകുട്ടിയെ തന്നു, ലെസ്ലി. അവനെ ചർച്ചിലെ ബേസ് ഗിറ്റാർ വായിക്കുന്നേ. ആമേൻ. ഇന്ന് എന്നോടൊപ്പം ശുശ്രൂഷയിൽ, സഭയിൽ എന്നോടൊപ്പം നിന്ന് ശുശ്രൂഷിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട രണ്ട് തലമുറകൾ ഡോക്ടേഴ്സിന് വിധി എഴുതി മാറ്റിയിട്ടേണ്ട നടുവിൽ വക്തത്വം ചെയ്ത ദൈവം ചെയ്തതാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ രണ്ട് കരമടിച്ച് പോരാ. ഇങ്ങനെയല്ല, ശക്തിയോടെ, ആത്മബലത്തോടെ, പൂർണ്ണബലത്തോടെ, ശക്തിയോടെ കരമടിച്ച് പോരാ. ഈ ദൈവം വക്തത്വങ്ങളിൽ വിശ്വസ്ത. ഹല്ലേലൂയ്യാ. അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈകൂട്ടത്ത് പറ, പഴഞ്ചൊല്ല ദൈവം നിർത്താൻ പോകുകയാണ്, പഴഞ്ചൊല്ല ദൈവം നിർത്താൻ പോകുകയാണ്, പഴഞ്ചൊല്ല ദൈവം നിർത്താൻ പോകുകയാണ്. മോള്, മോളടി കൊച്ചെന്നീ ഒന്ന് എഴുന്നേറ്റിന്ന്. മോള് തന്നെ നിമിടിക്കുക കേട്ടോ. മോളെ പേരെന്താ? മോളെ, ദൈവം എന്നൊരു കാഴ്ച കാണിക്കുന്നു. കേരള സർക്കാരിൻ്റെ ബോർഡ് എഴുതിയ ഒരു കാർ, അതിൽ റെഡ് ലൈറ്റ് പതിച്ച ഒരു കാർ നിന്റെ ദൈവം വിദ്യാഭ്യാസ രംഗത്ത് ദൈവം മുന്നിൽ കൊണ്ടുവരാൻ പോവുകയാണ്. മോളെ, നീ ഇന്ന് മുതൽ പ്രാർത്ഥിച്ചോ, ദൈവം നിന്നെ ആ നിലവാരത്തിൽ കൊണ്ടുവരും. അതിശക്തമായി കർത്താവിനോട് പറയുക, നീ ചില ടെസ്റ്റുകൾ എഴുതും, ദൈവം നിന്നെ ഏറ്റവും മുൻനിരയിൽ കൊണ്ടുവരും. നിന്റെ സിഗ്നേച്ചറിന് വിലയുള്ളതാക്കി ദൈവം മാറ്റുമെന്ന് പരിശുദ്ധാത്മ പറയുന്നു. പ്രാർത്ഥിച്ചോ, താഴ്മയോടെ നിന്നോ, ദൈവം നിന്റെ ഭാവിയെ മാത്രമല്ല ആയിരങ്ങൾക്ക്, പതിനായിരങ്ങൾക്ക് അനുഗ്രഹപൂർണമാക്കി കുഞ്ഞ ദൈവത്തിന് വെളി കൊണ്ടുവരുമെന്ന് പരിശുദ്ധയാത്മാവ് ഈ പകൽ ആലോചന പറയുന്നു. ഇരുന്നാട്ടെ. ഹല്ലേലൂയ്യാ. ശനരഗദനി ഹത്തൽ ഘടകതന പൗടിവി ഹന്തൽ ഘടകച്ചന. ഞാൻ ദൈവജനം പ്രസംഗിക്കുമ്പോൾ തന്നെ കർത്താവ് വളരെ വളരെ ശക്തമായി ചില വ്യക്തികളെ എന്നെ മുന്നിൽ കാണിച്ചിട്ട് പറയുക, ദൈവം ചിലത് ചെയ്യും, ദൈവം ചിലത് ചെയ്യും, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില ചെയ്യാൻ പോകുക. ഞാൻ ഇന്ന് പ്രസംഗിക്കാൻ വന്ന മെസ്സേജ് ഇതല്ല, പക്ഷെ കർത്താവ് എന്നോട് പറഞ്ഞ് ഇത് നീ പ്രസംഗിച്ചാൽ മതി. ഞാൻ വെച്ച് കർത്താവ് എനിക്ക് എന്താ ഇത് പ്രസംഗിക്കണ്ടേ? വാക്തത്വം കേട്ട് ജീവിതത്തിൽ നടക്കാതെ ഭാരപ്പെട്ട് ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരുപാടുണ്ട്, അവരോട് ഈ അരുളപ്പാട് പറയാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നത്, ഇനി നീ ക്ഷീണിക്കത്തില്ല, ഇനി നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല, ഇനി നീ വന്നതുപോലെ തിരിച്ചു പോകാൻ എന്താ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, ആ പഴഞ്ചൊല്ല ദൈവം നിർത്തും. വായിച്ചമനെ, വായിച്ചമനെ, വാക്യം വായിച്ചേ. അവർ ഇസ്രായേലിൽ ഇനത് അത് ഒരു പഴഞ്ചൊല്ലായി ഉപയോഗിക്കുകയില്ല. അടുത്തത്, കാലവും സകല ദർശനത്തിന്റെയും നിവർത്തിയും അടുത്തിരിക്കുന്നു എന്ന്. കാലവും സകല ദർശനത്തിന്റെയും നിവർത്തി അടുത്തിരിക്കുന്നു എന്ന് അവരോട് പ്രസ്താവിക്കുക. അവരോട് എന്ത് ചെയ്യ? അങ്ങനെയാണെങ്കിൽ ഫോട്ടോ വെച്ച് എന്ന് ദൈവം എന്നെ ഇവിടെ അഴച്ചത്, നിങ്ങളോട് ദൈവം പറഞ്ഞ സകല ദർശനങ്ങളും നിവർത്തിക്കുന്ന സമയം വിദൂരമല്ല എന്ന് വിളിച്ചു പറയാനാ ദൈവം വിട്ടത്. ഹല്ലേലൂയ്യാ. കുഞ്ഞ ദൈവം അത് ചെയ്യാൻ പോകുക. ദൈവദാസന്മാരെ, ദൈവം നമുക്ക് വേണ്ടി അത് ചെയ്യാൻ പോകുക. ഇന്നലെ വരെ കേട്ട മെസ്സേജ്, ഇന്നലെ വരെ കേട്ട വാക്തത്വങ്ങൾ നടക്കത്തില്ല എന്ന് നിന്റെ ചെവിയിൽ പിശാച് മന്ത്രിച്ചെങ്കിൽ ആത്മാവനോട് പറയുന്നു, അതിനെ ദൈവം എന്നും നേക്കുമായി, എന്നും നേക്കുമായി, എന്നും നേക്കുമായി, എന്റെ ദൈവം തുടച്ചു മാറ്റുകയോ. ധൈര്യപ്പെട്, ധൈര്യപ്പെട്,
ധൈര്യപ്പെട്, ദൈവമതി ചെയ്യും, ദൈവമതി ചെയ്യും. ഹല്ലേലൂയ. ഞാന് സ്തോത്രം, ഈ ദൂത് പറയുന്ന സമയത്ത് ഒരു ദൂതൂടി ഒന്ന് കേറ്റിയെന്ന് പറയുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നാൽ ആ വാതിലൂടെ ശത്രു കയറി വരാൻ എന്താ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ പറയാമെങ്കിൽ ഉറക്കെ പറ, ദൈവം അത് ചെയ്തിരിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു തന്നു കഴിഞ്ഞാൽ ആ വാതിലൂടെ നിങ്ങളെ അല്ലാതെ മറ്റൊരുവൻ കയറി വരാൻ എന്റെ തമ്പുരാൻ അനുവദിക്കത്തില്ല. ഹല്ലേലൂയാ. ദൈവദാസന്റെ ദൈവം നമുക്ക് തുറക്കുന്ന വഴി പബ്ലിക് വേ അല്ല, പ്രൈവറ്റ് വേ ആണ്. ആമേൻ പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കുന്നത് പബ്ലിക് വഴിയല്ല, പ്രൈവറ്റ് വഴിയാണ്. ഉറക്കെ ആമേൻ പറ. സ്തോത്രം. എന്താ അങ്ങനെ പറഞ്ഞുതരാം. ഇസ്രയേൽ മക്കൾ ചെങ്കട തീരത്ത് വന്നു, വഴിയില്ലാതെ ഭാരപ്പെടുമ്പോൾ, അലമുറയിട്ട് കരയുമ്പോൾ ദൈവം പറയുന്നു, മോശേ എന്തിനാ നീ കരയുന്നത്? നിന്റെ കൺപോളയ്ക്ക് താഴെ എന്റെ വഴിയുണ്ട്, നിന്റെ കാലിനടിയിൽ എന്റെ വഴിയുണ്ട്. കാലി ചവിട്ടിയാൽ ആ വഴി വെളിപ്പെടും, കണ്ണു തുറന്നാൽ ആ വഴി നീ കാണും. വിശ്വാസത്തലാമ്യം പറ. നീ കണ്ണു തുറന്നാൽ ആ വഴി നീ കാണും, നീ കാല് പൊക്കിയാൽ ആ വഴി വെളിപ്പെട്ട് വരും. ആ വഴി നീട്ടി വഴി വെളിപ്പെടാൻ തുടങ്ങി. ഇസ്രായേൽ മക്കൾ പുറപ്പെട്ട് പാതി വഴി ചെന്ന് കേറാൻ സമയമായപ്പോൾ ഇതാ ഒരു കാഴ്ച കാണുന്നു. പുറകെ എത്തിപ്പിടിക്കും, പിന്തുടരും, എന്റെ ആശ അവകൾ പൂർത്തിയാക്കും എന്ന് പറഞ്ഞ് ഫറവോന്റെ സൈന്യം ഇത പുറകെ വരുന്നു. നടു കടലിലെത്തിയപ്പോൾ, നടുവിലെത്തിയപ്പോൾ ദൈവം ചോദിച്ചു, എവിടേക്കാ പോകുന്നേ? അല്ല, എവിടേക്കാ നിങ്ങളുടെ യാത്ര? അവരെ പിന്തുടരാൻ. ദൈവം പറഞ്ഞു, ഫറവോനെ നിനക്ക് തെറ്റുപറ്റിയട, ഇത് പബ്ലിക് വഴിയല്ല, ഇത് പ്രൈവറ്റ് വഴിയാണ്. എന്റെ ജനത്തിന് വേണ്ടി ഞാൻ തുറന്നുകൊടുത്ത വഴി, എന്റെ ജനത്തിന് വേണ്ടി ഞാൻ വെട്ടി തുറന്ന വഴി, എന്റെ ജനത്തിന് വേണ്ടി ഞാൻ അളവ് തുറന്നിട്ട വഴി. അതിലൂടെ ഒരാഭിചാരക്കാരനോ ഒരു മന്ത്രവാദക്കാരനോ ഒരു ശുദ്ര പ്രവർത്തിക്കാരനോ അതിലൂടെ കയറി വരാൻ എന്റെ ദൈവം അനുവദിക്കയില്ല. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്ന ആ വഴിയിലൂടെ ഒരു മന്ത്രവാദിയും കയറി വരാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ദൈവം തുറന്നിട്ട വഴിയിലൂടെ ഒരാഭിചാരക്കാരനോ അവ കയറി വരാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവർ കരം തട്ടി കർത്താവിന് മഹത്വം കൊടുത്തുണ്ട് പറ. ദൈവം തുറന്ന വഴിയിലൂടെ ഒരുവനെയും കയറി വരാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഞാന് ആ സ്തോത്രം ഒരു ദിവസം ഈ തീ ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോ സ്തോത്രം എന്റെ ഉള്ളത്തോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, കുഞ്ഞേ, ഈ ഇസ്രായേൽ മക്കൾ ചെങ്കട തീരത്തെത്തുന്നത് വരെ ഫറവോൻ കൊട്ടാരത്തിന് ഇറങ്ങിയിട്ടില്ല. എന്താ ഇറങ്ങാഞ്ഞ്? കൊട്ടാരം വിട്ട്, അവരുടെ മിസ്രയം വിട്ട് പുറപ്പെട്ടപ്പോൾ തന്നെ ഇവർക്ക് വേണമെങ്കിൽ പിടിക്കാമായിരുന്നല്ലോ. എന്താ തുടരാഞ്ഞ്, എന്താ പിന്തുടർന്ന് വരാഞ്ഞത്? ദൈവനോട് പറഞ്ഞു, ഫറവോന്റെ അകത്ത് ഒരു അഹങ്കാരമുണ്ട്. എന്നാ അഹങ്കാരം എന്നറിയാമോ? ഈ മിസ്രയമിലെ സകല നാഷണൽ ഹൈവേയും ഞാൻ വെട്ടിയതാ, ഇവിടുത്തെ സകല ഇടവഴികളും ഞാൻ വെട്ടിയതാ, ഇവിടുത്തെ പോക്കറ്റ് റോഡ് വഴി എന്റെ അധീനതയില, ഇവിടുത്തെ വഴിയെല്ലാം എന്റെ കയ്യിൽ മാപ്പുള്ള വഴിയാ, ഇതിലൂടെ ഏത് വഴി പോയാലും ഇവന്മാരെ ഞാൻ അറസ്റ്റ് ചെയ്യും എന്ന ദൈവം പറഞ്ഞു, മോനെ, ഫറവോനെ, നീ വെട്ടാത്തൊരു വഴി ചെങ്കടലിക്കിടപ്പുണ്ടടാ, അതിനകത്തുകൂടിയാണ് എന്റെ ജനത്തെ ഞാൻ അക്കരെ എത്തിക്കാൻ പോകുന്നത്. ദൈവ പൈതലെ, ശത്രുവിന് പിടുത്തം കിട്ടാത്ത ചില വഴി ഈ പകൽ ദൈവം നിനക്ക് വേണ്ടി വെട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നവർ കരമടിച്ച് ആരാധിച്ചവര്, അങ്ങനെ ഒരു വഴി, അങ്ങനെ ഒരു വിടുതൽ, അങ്ങനെ ഒരു വാതിൽ എന്റെ ദൈവം വിശ്വസിക്കാമോ നിങ്ങൾക്ക്? ഒറ്റ ആമേൻ പറഞ്ഞാ മതി. ഫറവോനെ, നീ വെട്ടിയ വഴിയിലൂടെ അല്ല ദൈവത്തിന്റെ ജനം സഞ്ചരിക്കുന്നത്. വിളിച്ചിറക്കിയ നാഥനായ ഞങ്ങളുടെ കർത്താവ് ചെങ്കടലിൽ വഴി വെട്ടി എത്തിക്കേണ്ടത് എത്തിക്കാൻ ദൈവം വിശ്വസ്തൻ എന്ന് പറഞ്ഞാൽ എത്ര പേര് ആമേൻ പറയോ?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആമേൻ. വ്യത്യസ്തമായ ചില ദൂതികൾ ദൈവം നിങ്ങളോട് പറയുകയാണ്, ദൈവമക്കളെ ഫോട്ടോച്ചിയിൽ ആമേൻ ആയിട്ട് ഒരുപാട് വർഷങ്ങളായി ആമേൻ ചിലരുടെ എന്റെ സാക്ഷ്യം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നതുമാകട്ടെ. ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രതികൂലങ്ങൾ, പോലീസ് കേസുകൾ, ആമേൻ അറസ്റ്റ് വാറണ്ടുകൾ, മാസ് പെറ്റീഷനുകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ആരാധനക്കെതിരെ, കൈയടിച്ചതിനെതിരെ, ശബ്ദം വെച്ചതിനെതിരെ, നൃത്തം ചെയ്തതിനെതിരെ, അല്ലുലിയ പറഞ്ഞതിനെതിരെ മാറി മാറി പോലീസ് സ്റ്റേഷനിൽ കയറ്റിയ ദിവസങ്ങൾ എന്റെ കഴിഞ്ഞകാല ജീവിതത്തിലുണ്ട്. പക്ഷേ എവിടെയാണോ ദൈവം നട്ടതോ അവിടെ തന്നെയാ 2019 എന്നെ ദൈവം നിർത്തിയിട്ടുള്ളത്. ഓടി പോകത്തില്ല. ദൈവം എവിടെ നിർത്തിയോ അവിടെ തന്നെ ദൈവം നിൽക്കും. ഹല്ലേലൂയാ, പ്രൈസ് ഗോഡ്. ദൂത് നിങ്ങളോട് മാത്രമല്ല, ഇരിക്കുന്ന ദൈവദാസന്മാരോടുമുണ്ട്. കുഞ്ഞെ നീ പ്രാർത്ഥിച്ചോ, ആത്മാവനോട് പറയുന്നു, അവൻ വലിയ കെട്ടിടങ്ങൾ ദൈവം നിനക്ക് വേണ്ടി തരാൻ പോകുകയുടെ സൈഡ് നാഷണൽ ഹൈവേയുമായി അവൻ ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ ദൈവം ചില സ്ഥലങ്ങൾ ദൈവം ഒരുക്കി തന്ന് 4000-ത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉള്ള ആ രാത്രിയുടെ മണ്ഡലങ്ങൾ ദൈവം കെട്ടിപ്പോക്കി അതിനെ ഉയർത്തുന്ന ദിവസം നിന്റെ ജീവിതത്തിൽ ഒരത്ഭുതത്തിന്റെ വശമെന്ന് ആത്മാവിന്ന് രാഭകൾ ദൂത് പറയുകയോധന. ഹല്ലേലൂയ, കരമുയർച്ച ദൈവത്തിന് നല്ലൊരു ഹല്ലേലൂയ പറയാമോ? ഒപ്പോലെ ഒരിക്കൽ കൂടി ശക്തിയോടെ പറവന്റെ വഴിയല്ല നമ്മുടെ വഴി. നാം പോകുന്നത് നമ്മുടെ അപ്പൻ നമുക്ക് വേണ്ടി തുറക്കുന്ന വഴിയാ. ഒരു ഹല്ലേലൂയ പറയാമോ? സ്തോത്രം. തിരിച്ചു വരാ. സാറായെ പുറത്തു കൊണ്ടുവന്നു, കൂടാരം പൊളിച്ചു. എന്നിട്ട് ദൈവം പറഞ്ഞു, അബ്രഹാമേ ഞാൻ എന്തിനാ ഇത്രയും വൈകിയെന്നറിയാമോ? ഇതിനിടയ്ക്കൊരു ഹാഗാർ കയറിയില്ലേ? ഹാഗാറിലൂടെ ഒരു ഇസ്മായിൽ വന്നില്ലേ? എന്നിട്ടും സാറായിക്ക് എന്താ കുഞ്ഞിനെ കൊടുക്കാൻ എന്നല്ല ഇതിന്റെ ചോദ്യം. അതിനാ മറുപടി, ലോകമുള്ളിടത്തോളം കാലം ഈ തിരുവചനം പ്രസംഗിക്കുന്നവർ വിളിച്ചു പറയണം, ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണെന്ന്. നല്ലൊരു ഹല്ലേലൂയ ഉറക്കി പറ. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനെന്ന് ലോകം തിരിച്ചറിയാൻ, ലോകം വിളിച്ചു പറയാൻ ഇതുപോലൊരു ദൈവം വേറെയില്ല. ഇതുപോലെ വിശ്വസ്തനായ, വാഗ്ദത്തം ചെയ്താൽ നിവർത്തിയാക്കുന്ന ഇതുപോലൊരു ദൈവം ഉലകത്തിൽ ഇല്ലെന്ന് തെളിയിക്കാനാ സാറായെ നിന്റെ ഗർഭത്തെ ദൈവം അടച്ചത്. എന്നാൽ ഈ പകൽ ദൈവം അത് ഓപ്പൺ ചെയ്യുന്നത് അവിശ്വസ്തത പുലർത്തിക്കാൻ വേണ്ടിയാണ്. കർത്താവിന് നല്ലൊരു സ്തോത്രം പറ. ഞാന് അതിന്റെ രണ്ടാം ഭാഗത്തിലേക്കൊന്ന് വന്ന് ആമൻ ഒന്ന് വേഗത്തിൽ ആമൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ആമൻ അടുത്തത് ആമൻ സ്തോത്രം രണ്ടാമത്, ദൈവം തലമുറയില്ലാതിരുന്ന് തലമുറയെ കൊടുത്ത രണ്ടാമത്തെ വ്യക്തി റബേക്ക. വിശ്വാസമുണ്ടോ? ആമേൻ. റബേക്ക, സാറായിയുടെ ജീവിതത്തിലൂടെ ദൈവം നമ്മെ പഠിപ്പിച്ചു. ദൈവം ആരാ? വിശ്വസ്തൻ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ. രണ്ട്, ഈ റബേക്കയുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി നേരിട്ടപ്പോ അവൾ ഓടിച്ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയുടെ നടുവിൽ ദൈവം കൊടുത്ത ഉത്തരമാണ് യാക്കോബും ഏശാവും. അങ്ങനെയാണെങ്കിൽ കർത്താവ് എന്നോട് പറഞ്ഞു, മോനെ രണ്ടാമത്തെ തലമുറയില്ലാതിരുന്നവരുടെ ജീവിതത്തിൽ നടന്ന വിടുതൽ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ടെന്ന് ലോകമറിയണം. വിശ്വാസമുണ്ടോ ദൈവമക്കളെ? നിങ്ങൾക്ക് പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്.
പ്രാർത്ഥിച്ചാൽ കണ്ണടക്കുന്ന ഒരു ദൈവമല്ല, പ്രാർത്ഥിച്ചാൽ മാറിപ്പോകുന്ന ഒരു ദൈവമല്ല. ഏത് വിഷയത്തിന് വേണ്ടി എപ്പോൾ നീ ഉണർവോടെ പ്രാർത്ഥിച്ചോ ആ പ്രാർത്ഥിച്ച വിഷയത്തിന്റെ നടുവിൽ വാക്ക് പറഞ്ഞ് മാറ്റമില്ലാതെ മറുപടി തരുന്ന ഒരു സർവശക്തനായ ദൈവം എനിക്കും നിനക്കും ഉണ്ടെന്ന് തെളിയിക്കാനാ ദൈവം അത്ഭുതം ചെയ്തത്. വിശ്വസിക്കുന്നവ കരമടിച്ചോ, കർത്താവിന്റെ സ്തോത്രം പറ. ഇല്ല കുഞ്ഞെ, നീ ഏത് വിഷയത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതിനെല്ലാം ദൈവം ഉത്തരം തരും. സമയത്ത് ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം, ഒരു അല്ലേലൂയ പറ, ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ നടുവിൽ ഞാൻ ആയിരിക്കുന്നത്. പ്രൈസ് ഗോഡ്. ഈ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ എവിടെ പോലെ ഒരു വാക്യെങ്കിലും എൻ്റെ സാക്ഷ്യം പറയും. എനിക്ക് മലയാളം എഴുതാനോ വായിക്കാനോ എനിക്കറിയത്തില്ല. ബി ഐ ജെ എന്ന് എൻ്റെ പേര് പോലും ഇംഗ്ലീഷിൽ എഴുതാൻ എനിക്കറിയത്തില്ല. എൻ്റെ ചേട്ടന്മാരെല്ലാം മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾ വീട്ടിൽ 10 മക്കളാണ്, 10-ാമത്തതാണ്. അപ്പം ഏറ്റവും നല്ല തൊഴിൽ മീൻപിടുത്തമാണ്. അതുകൊണ്ട് കുഞ്ഞു പ്രായത്തിലെ കുലത്തൊഴിൽ അങ്ങ് കയ്യേറ്റെടുത്തു. പ്രൈസ് ദ ലോർഡ്. പിന്നെ പഠിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ഞാൻ ഓർക്കുന്നുണ്ട്, 4-5 ഓടിച്ചപ്പോൾ ഒരു ചെരുപ്പ് അപ്പനോട് ചോദിച്ചേനെ. എന്നോട് അപ്പൻ ചോദിച്ചു, കളക്ടറാണോ ചെരുപ്പിട്ടുണ്ട് പോയത്? അപ്പൊ ചെരുപ്പ് പോലും ഇല്ലാതെയാ സ്കൂളിൽ പോയത്. 5-ാം സ്റ്റാൻഡേർഡിൽ ചെരുപ്പ് ചോദിച്ചതിന് അപ്പൻ ചോദിച്ചതാ, കളക്ടറാണോ ചെരുപ്പിട്ടുണ്ട് പോയത്? അങ്ങനെയാ ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളൊക്കെ പോയത്. കർത്താവിനെ കണ്ടുമുട്ടിയപ്പോ യേശുവിനെ പ്രസംഗിക്കാനുള്ള കൊതി ഹൃദയത്തിലങ്ങാഴ്. എന്നെ വിശ്വാസത്തിൽ കൊണ്ടുവന്ന ദൈവദാസനെ കർത്താവിന്റെ ജോഷി പാസ്. ഞാൻ ആ ദൈവ മനുഷ്യനെ ആദ്യമായി കാണാൻ വീട്ടിൽ ചെല്ലുമ്പോ പ്രാർത്ഥന മുറിക്കകത്ത 4 മണിക്കൂർ വെയിറ്റ് ചെയ്തു വെളിയിൽ വരാൻ. ഞാൻ ചോദിച്ചത് എന്റെ പ്രാർത്ഥനയാ പാസ്. ഞങ്ങൾ 5 മിനിറ്റ് കൊണ്ട് പ്രാർത്ഥിച്ചു തീരും, പാസ് 4 മണിക്കൂർ കൊണ്ടാ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചോദിച്ചു എത്ര വിഷയമുണ്ട് പാസ്റ്റർക്ക് പ്രാർത്ഥിക്കാൻ? ഒരു പേപ്പർ കാണിച്ചു, 10 വിഷയം 4 മണിക്കൂർ. ഞാൻ ചോദിച്ചത് എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിക്കുന്ന എങ്ങനെയാ? ഒരു കാര്യം ചെയ്യുന്നീമ്പ പ്രാർത്ഥിക്കാം. എന്നൊരു മുറിക്കകത്തോട്ട് കയറ്റി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിക്ക്. ഞാൻ 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ വിഷയമെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നു. എന്നിട്ടും താൻ വന്നിട്ടില്ല. എന്നെ വിശ്വാസത്തിലേക്ക് നടത്തിയ ദൈവദാസന്റെ പ്രാർത്ഥന കണ്ട ഈ വിശ്വാസത്തിലേക്ക് ചുവട് വെച്ചത്. ഒരു ഹല്ലേലൂയ പറയാമോ? അന്ന് മുതൽ ആഴമായൊരു ചിന്ത, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. എന്റെ വീടിന്റെ 2 സൈഡും തെങ്ങിത്തോപ്പാണ്. ഒരു വീട് കഴിഞ്ഞാൽ, 1 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ വീട്, പിന്നെ ഫുള്ള് തെങ്ങിത്തോപ്പാണ്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയില്ല. പാസ്റ്റർ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. തെങ്ങിത്തോപ്പിൽ ഇറങ്ങി, അറിയാവുന്ന പോലെ സ്തോത്രം പറഞ്ഞ് അഭിഷേകം പ്രാപിച്ചിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുക, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല യേശുവേ എന്ന് വിളിച്ച് അല്പസമയം ഇങ്ങനെ പറമ്പിൽ നടന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്റെ പുറകിൽ നിൽക്കുന്ന തെങ്ങിന്റെ ഓലകൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇറങ്ങിയ. ഞാൻ നോക്കി, ചുറ്റിലൊന്നും കാറ്റില്ല, ഈ പുറകിലെ ഓല മാത്രം ശക്തിയോടെ വീശുകയ. ഇതെന്താ എന്ന് കരുതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ എന്നെ ഒരു പേപ്പർ കനം പൊക്കിയെടുക്കുന്ന പോലെ പൊക്കിയെടുത്ത് മീറ്ററുകൾക്കപ്പുറം കൊണ്ടുപോയി തറയിലേക്ക് ഇട്ടു. പ്രൈസ് ഗോഡ്. തെറിച്ച് മീറ്ററുകൾക്കപ്പുറം തറ വീണ ഞാൻ ചാടി എഴുന്നേക്കാൻ നോക്കി. എഴുന്നേക്കാൻ നോക്കുന്നില്ല. എന്റെ കാല് കുഴയുന്നു, ശരീരം തീപിടിക്കാൻ തുടങ്ങി, നാവ് കിട്ടുന്നില്ല, നാവിലൂടെ തീ വരുന്നു. അറിയാതെ സ്തോത്രത്തിനകത്ത് അന്യഭാഷ പറയാൻ തുടങ്ങി, ആത്മാവിൽ പ്രവചിക്കാൻ തുടങ്ങി. ആമൻ. ദൈവം ആഴമായി ഇടപെട്ടു. അന്ന് രാത്രി എന്നോട് ദൈവം പറഞ്ഞ്, നിന്റെ വീടിന്റെ വാതിക്കൽ ഇറങ്ങി വരുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പിന്റെ 3-ാമത്തെ സ്റ്റെപ്പിൽ താഴെ ആഭിചാരം കുഴിച്ചിട്ടിട്ടുണ്ട്. ഞാൻ നിന്നെ അഭിഷേകം ചെയ്തു എന്നുള്ളതിന്റെ 1-ാമത്തെ സ്റ്റെപ്പ്. എനിക്ക് വിശ്വാസമില്ല. രാത്രിയാ ഞാൻ ഓടിച്ചെന്ന് അപ്പച്ചനെ വിളിച്ചു, എന്റെ ജ്യേഷ്ഠനെ വിളിച്ചു, ഒരു കമ്പിപ്പാറി എടുത്തു, സ്റ്റെപ്പ് കുത്താൻ തുടങ്ങി. അപ്പൻ ചോദിച്ചു, മോനെ ഇത് വേണോ? വേണം. ഞാൻ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുക,
ചേട്ടന് വന്നു സ്റ്റെപ്പ് കുത്തി മറിച്ചു മണ്ണു മാറ്റി മാന്തിയപ്പോൾ ഒരു കുപ്പിക്കകത്ത് ചെമ്പ് തകിടിനകത്ത് അറബിക് ലിപിയിൽ എഴുതിയ മന്ത്രവാദം കിടക്കുന്നു. അപ്പച്ചൻ വിളിച്ചു പറഞ്ഞു, മോനെ ദൈവം ജീവിക്കുന്നു. ആമേൻ. തീർന്നില്ലേ? ആ വീണ് ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവ ശബ്ദം കേട്ടത് എങ്ങനെയാ? ഓടിച്ചെന്ന് ബൈബിൾ വായിക്കുക. മലയാളം എനിക്ക് കൂട്ടി വായിക്കാൻ അറിയത്തില്ല, അക്ഷരമറിയാം വായിക്കാൻ അറിയില്ലേ, ഓടിച്ചെന്ന് ബൈബിൾ വായിക്കേ. ഞാൻ ചെന്ന് വേദപുസ്തകം എടുത്തു വായിക്കാൻ തുടങ്ങി, പച്ചവെള്ളം പോലെ വായിക്കാൻ തുടങ്ങി. വായിക്കുക മാത്രമല്ല, വായിക്കുന്നത് മെസ്സേജായി ദൈവം ഹൃദയത്തിലേക്ക് പതിക്കാൻ തുടങ്ങി. 94 വായിച്ചു. ആമെ. 3-ാമത്തെ മാസം പ്രസംഗം ആരംഭിച്ചു 2019. കഴിഞ്ഞ 20 പരമവശമായി അനവധി രാജ്യങ്ങൾ പോയി യേശുവിനെ പ്രസംഗിപ്പോൾ എനിക്ക് ദൈവം കൃപ ചെയ്തു. ഹല്ലേലൂയ. ഒരുപക്ഷേ നിങ്ങളുടെ മുമ്പിൽ പ്രസംഗിക്കാൻ വന്നവരൊക്കെ അവൻ ഡിഗ്രി എടുത്തവരോ MD എടുത്തവരോ MTH എടുത്തവരോ PhD എടുത്തവരോ ആയിരിക്കാം. എന്നാൽ PhD എനിക്കില്ല, MD എനിക്കില്ല, പക്ഷെ എനിക്കൊന്നുണ്ട്. മുട്ടുമടക്കാൻ എനിക്കറിയാം, മുഴങ്ങാൽ ഇരിക്കാൻ എനിക്കറിയാം. പ്രാർത്ഥിച്ചു ദൈവം തരുന്ന ദൂത് നിങ്ങളെ വിളിച്ചു പറയോ, അതാണ് ഇന്ന് വരെ ദൈവം നടത്തിയത്. വിശ്വസിക്കുന്നവരാമേ പറ. Hallelujah. ഫോട്ടോച്ചി അവൻ സഭ ആരംഭിച്ചു. കൃപയാൽ മനെ കഴിഞ്ഞ മാസം വരെ 97 മുതൽ 3,850 പേരെ അവിടെ സ്നാനപ്പെടുത്താൻ ദൈവനിക്ക് ഭാഗ്യം ചെയ്തു. Hallelujah. Amen. ഏകദേശം 150 വിവാഹം നടത്തി, 750 കുഞ്ഞുങ്ങളെ പ്രതിഷ്ഠിച്ചു. ആമേൻ. എഴുതാനും വായിക്കാനും അറിയാത്ത എന്നെ ഇവിടെ നിർത്തിയത് ഒരു സർട്ടിഫിക്കറ്റ് അല്ല. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടത്തില്ല, പ്രാർത്ഥിക്കുന്നവൻ തോറ്റുപോകത്തില്ല, പ്രാർത്ഥിക്കുന്നവൻ മുട്ടുമടക്കാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഈ രാത്രിപകൽ വേളയിൽ ദൈവം വിളിച്ചു പറയുന്നു, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ആത്മാവി പ്രാർത്ഥിക്കുക, മണിക്കൂറുകൾ പ്രാർത്ഥിക്കുക, ആത്മാവി പോരാടി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയാ. ഒരേ പ്രാർത്ഥിക്കണം, അടുത്തിരിക്കുന്ന വ്യക്തിയോട് ഒരേ പ്രാർത്ഥിക്കണം. സമയം കളയരുത്, സമയം കളയരുത്, പ്രാർത്ഥിക്കണം. കഴിഞ്ഞ 6 മുമ്പ് ഒരിക്കൽ ദൈവം എന്നോട് പറഞ്ഞു, പ്രാർത്ഥന മുറിയിൽ നിന്ന് ഡയറി എടുക്കാൻ പറഞ്ഞു. ഡയറി ഞാൻ ഡയറി എടുത്തു. വളരെ സ്പഷ്ടമായി കർത്താവിനോട് പറയുക, മണ്ടേ ചർച്ചക്കോട് ചൊവ്വ AG, ബുധൻ IPC, വ്യാഴാഴ്ച ചർച്ച് മീറ്റിംഗ്, വെള്ളിയാഴ്ച ഇൻഡിപെൻഡൻസ്, ഒരാഴ്ച ഫിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരും എന്നോട് ചോദിക്കുക, ഒരാഴ്ചയിൽ 7 എല്ലാ ചർച്ചക്കോടിനും നീ കൊടുത്തു, എനിക്ക് തരാൻ 1 പോലും ഇല്ല. പാട്ടുപാടാം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, പ്രസംഗിക്കാം കഴിവും ബൈബിൾ കോളേജ് പഠനവും ഉണ്ടെങ്കിൽ, പക്ഷേ വിശുദ്ധിയോടെ നിൽക്കാൻ പറ്റണമെങ്കിൽ നിന്റെ പ്രാർത്ഥന കൂട്ടണം. പ്രൈസ് ഗോഡ്. എനിക്കറിയില്ല, എന്റെ ദൂത് മാറുന്നത് കൊണ്ട് പറയുക, വിശുദ്ധിയോടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവിന് വേണ്ടി നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ കയ്യടി മാത്രം പോരാ, ഈ തുള്ളല് മാത്രം പോരാ, ഈ ഒച്ചപ്പാട് മാത്രം പോരാ, വ്യക്തിപരമായ പ്രാർത്ഥന ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചേ പ്രാർത്ഥിക്കണം. എന്റെ മോൻ കീബോർഡ് വായിക്കും, പക്ഷെ കീബോർഡ് വായിക്കുന്നതിന് ഞാൻ മക്കളുമായി ഒരു കരാറുണ്ട്. ആ കരാർ എന്താണെന്നറിയണ്ടേ? ഞായറാഴ്ച 1 പ്രാർത്ഥിച്ചില്ലെങ്കിൽ പപ്പ പുളിപ്പിട്ട് കേട്ടില്ല. ഒരു ദിവസം പ്രാർത്ഥിക്കാതെ പുള്ളി കയറി വന്നു, പുള്ളി ഓർത്ത് ഞാൻ മറന്നുപോയി. വർഷിപ്പിന്റെ സമയമായപ്പോ ഓടി വന്ന് കീബോർഡ് ഓൺ ചെയ്ത് കോഡ്സ് പിടിച്ചു. ഞാൻ, മോനെ ഫണ്ടി പോയിരുന്നോ? എന്നാ പറ്റി? ആ ഇന്ന് കീബോർഡ് ഇല്ല. പിന്നെ ഞാൻ ആരാഴ്ച തുടങ്ങിയപ്പോ എനിക്കൊരു തപ്പുണ്ടായിരുന്നു, ആ തപ്പിലാണ് ഞാൻ വർഷങ്ങൾ ആരാധന ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ തപ്പ് കയ്യിലെടുത്തു, കുഞ്ഞേ ആ തപ്പ് മതി, അത് മതി. ആരാധിച്ചു, ആ ചർച്ച ഉണ്ടായി എല്ലാവരും ചോദിച്ചു, അവൻ്റെ മുഖം പാടിയല്ലോ, അവൻ്റെ ഹൃദയം ക്ഷീണിച്ചല്ലോ, അങ്ങനെ പരസ്യമായി ചെയ്യാമോ? ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് മതി,
അവൻ പ്രാർത്ഥിച്ചു വളരണം. ഹല്ലേലൂയാ. കർത്താവിന് നല്ലൊരു ഹല്ലേലൂയ പറയാമോ? ഞാൻ ഇന്ന് ഓർക്കുന്ന 3 വർഷങ്ങൾക്ക് മുമ്പ് കോവളത്ത് ഒരു ക്രൂസൈഡിന് പ്രസംഗിക്കാൻ വന്നു. ഇവിടെ തൊട്ടടുത്ത് പ്രസംഗിച്ച് പാട്ടുപാടി വർഷിപ്പ് കഴിഞ്ഞ് വർഷിപ്പ് ടീം വെളിയിൽ പോയി. ഞാൻ പ്രസംഗത്തിനിടയ്ക്ക് ചിലപ്പോൾ പാട്ടുപാടും. പാട്ടുപാടാൻ വേണ്ടി ഞാൻ പാട്ടുപാടിയപ്പോൾ കീബോർഡിസ്റ്റ് ഇല്ല. അപ്പൊ സ്റ്റേജ് നിന്ന് നോക്കുമ്പോൾ ദൂരെ ഒരു തെങ്ങിൻ്റെ മണ്ട ഈ കീബോർഡ് വായിച്ചവൻ സിഗരറ്റും വലിച്ചു നിൽക്കുക. പാട്ടുപാടി ഉടനെ ഇവൻ സിഗരറ്റ് തല്ലി കുത്തി കിടത്തി ഓടിക്കേറി വന്നു. ഞാൻ പൊന്നു പോലെ നീ വായിക്കണ്ട, ഞാൻ പരസ്യമായിട്ടൊന്നും പറഞ്ഞില്ല, സ്റ്റേജിൽ നിന്ന് ഞാൻ കണ്ട കാഴ്ച, നീ വായിക്കണ്ട. 3-4 മണിക്കൂർ പ്രാർത്ഥിച്ച് ദൈവകൃപയോട് ഉറക്കം നിന്ന്, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉറക്കം കുറച്ചേ ഉള്ളൂ. ഇന്നലെ രാത്രി മീറ്റിംഗ് ഞാൻ വീട്ടിൽ വരുമ്പോൾ 1 മണിയായി. 5 മണിക്ക് ബസ്സിന് കയറണമെങ്കിൽ എത്ര മണിക്കൂർ കിടക്കണം? 1 മണിക്ക് വീട്ടിൽ വന്ന് കിടന്നു, ആഹാരം കഴിച്ചു, 2 മണിക്കൂർ കിടന്നു, അലാറം വെച്ചു, 4 മണിക്ക് എഴുന്നേറ്റ് വൈറ്റിലെ ഹൈവേ വന്ന് നിൽക്കുക ബസ്സുകാത്ത്. ആ ബസ്സിന് വന്ന് ഇവിടെ 10 മണിക്ക് വന്നിറങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു വന്ന് കയറുമ്പോ 1 നിമിഷം പോലും പ്രാർത്ഥിക്കാത്തവർ നമ്മുടെ കൂടെ നിൽക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ദൈവമൈതലേ, ആത്മീകത്തിനകത്ത് അവൻ വെറും വേഷം കെട്ടുകൊണ്ട് ഇന്ന് ജീവിക്കുമ്പോൾ ഇതിനകത്ത് ഇന്ന് പകൻ നിങ്ങൾ പറ പ്രാർത്ഥിക്കാത്ത ഒരുത്തൻ നമുക്ക് വേണ്ട. കാരണം ഉയർത്തി ദൈവത്തെ ഒന്ന് ശുദ്ധിച്ചേ. നിങ്ങൾക്കൊരു പക്ഷേ പ്രസംഗം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഇനി ഇഷ്ടപ്പെട്ടില്ലെന്ന് കഴിഞ്ഞ് നിങ്ങൾ എനിക്ക് സ്റ്റേജ് തന്നില്ലേലും അനുഗ്രഹിക്കപ്പെട്ട നല്ല ചർച്ച എനിക്ക് പോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രസംഗിക്കാൻ വേദിയും പ്രസംഗിക്കാൻ കേൾക്കാൻ ഇതിന്റെ ഇരട്ടി ആളും പോട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് വേദി ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് വിളിച്ചു പറയുക, പ്രാർത്ഥിക്കാത്ത നീ ചുമ്മ ഒഴപ്പിയ. ഇന്ന് പകൽ തൊട്ട് ഉപവസിക്കുന്ന നടുനടി വന്ന് കൈയടിച്ചു ദൂതി കേൾക്കാനിരിക്കരുത്. ഈ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. കലമുയർത്തി ദൈവത്തെ സ്തുതിച്ചേ. ഞാൻ വിവാഹം കഴിച്ചപ്പോ സ്ത്രീധനമായിട്ട് എനിക്ക് കിട്ടിയത് ഒരു പെൺകുട്ടിയെ വെള്ള സാരിയും ഇതാ കിട്ടിയത്. ഒരു വാടക വീട്ടിൽ താമസിച്ച ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുമ്പോൾ 10-35 ലക്ഷം രൂപ കടത്തിലാണ്. പെണ്ണ് കാണാൻ വേണ്ടി ചെന്നപ്പോൾ എന്നോട് പാസ്റ്റ് പറഞ്ഞു, മോനെ ആ കുടുംബം കടത്തിലാണ്, ഒന്നും കിട്ടില്ല. പക്ഷെ കാണാൻ ചെന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഒന്നും കിട്ടില്ല, പക്ഷെ പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടിയാ, കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. ഒരു സ്തോത്രം പറഞ്ഞു. ആ പെൺകുട്ടി അമ്മ പറഞ്ഞു, മോനെ ഒരു കല്യാണ സാരി ഉടുപ്പിച്ചു കൊണ്ടുവരാനേ ഒക്കൂ. ഞാൻ പറഞ്ഞു, മതിയാണ്ടി. അങ്ങനെ വന്നു. ഞാനൊരു ലൂണാസിന്റെ എരിപ്പ് കിട്ടി എന്ന് കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. താവേ, കുടുംബജീവിതം ആരംഭിക്കുക. സ്ത്രീയാണ് എന്റെ ധനം, വേറെ ഒന്നുമില്ല. കാത്തുകൊള്ളണേ. സ്തോത്രം. എന്ന് പ്രസംഗിക്കാൻ എവിടെ കയറുന്നോ, കയറുന്നതിന് മുമ്പ് ഈ മൊബൈലിൽ ഞാൻ മിസ് കോൾ ചെയ്യും. ഒരു കൊച്ചു മുറിയുണ്ട്, ആ മുറിക്കകത്തോട്ട് കയറും. തിരിച്ച് പ്രസംഗം കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു മിസ് കോൾ ചെയ്യും. അപ്പൊ സാമ എഴുന്നേറ്റ് വരും. എഴുത്തും വാരി അറിയാത്ത ഞങ്ങളെയൊക്കെ ദൈവം ഇങ്ങനെയല്ല നിർത്താൻ നോക്കൂ. പ്രൈസ് അല്ല, ആർക്കും ഒതുങ്ങുന്നില്ല, വീട്ടിൽ ഒതുങ്ങുന്നില്ല, അമ്മയ്ക്ക് അനുസരിക്കുന്നില്ല. എന്നാ ഉദ്ദേശം കൊണ്ട് കെട്ടിച്ചേക്കാം, ദൈവത്തോർത്ത് കെട്ടിക്കല്ലേ. സകല ദൈവദാസന്മാരും ഇപ്പോ കരഞ്ഞു കൂളിക്കൊണ്ടിരിക്കുക. നാട്ടിലും വീട്ടിലും ഒതുങ്ങാത്തതിനെ പിടിച്ച് ഇവളെ നന്നാകണമെങ്കിൽ ഒരു പാസ്റ്റിന്റെ ഭാര്യയാകണം. അയ്യോ, നിങ്ങളുടെ മോളെ നന്നാക്കാനുള്ളതല്ല പാസ്റ്റർ. ആ ദൈവദാസന്റെ ജീവിതം കുട്ടിച്ചോറാക്കാതിരിക്കേണ്ടതിന് അവൻ വിളിയുള്ളതിനെ മതി, വിളിയില്ലാത്തതിനെ പിടിച്ചു കൊടുക്കല്ലേ. കാരണം ഉയർത്തി ദൈവത്തെ സ്തുതിച്ചേ. എന്താ പാസ്റ്റർ ഇന്ന് കർത്താവ് ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്? എനിക്കറിയത്തില്ല. ആ എനിക്കറിയില്ല. ദാവീദേ നൃത്തം ചെയ്യുന്നവനാ. ഇവനെ ഒതുക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ.
രാജാവിന്റെ മോളെ പിടിച്ച് കെട്ടിക്കുക. വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ശമുവേലിന്റെ പുസ്തകത്തിൽ ഒരു എഴുത്തുണ്ട്. ആ എഴുത്ത് ഇങ്ങനെയാ, ദാവീദിനെ ഒതുക്കേണ്ടതിന് ശൗൽ മീഗളിനെ കൊടുത്തു. അപ്പൊ ദാവീദിനെ ഒതുക്കാൻ ഒരു മീഗള് മതിയെന്ന് ശൗലിന് അറിയാം. ഒരല്ലല്ലോ എന്ന് പറഞ്ഞേ, ചില ദൈവദാസന്മാര് ഒതുക്കാൻ ചില മീഗളുമാര് വന്നാ മതി. ഒരാമേൻ പറഞ്ഞോ? ഒരല്ലല്ലോ എന്ന് പറഞ്ഞേ. ആമൻ. ചില മീഗളുമാര് വന്നു കയറിയ ആമൻ. ദൈവദാസന്മാർ നൃത്തം ചെയ്യുമ്പോ പുറകിൽ നിന്ന് കുത്തും. ആമൻ. വീട്ടിൽ ചെല്ലുമ്പോ ആമൻ, തനിക്ക് നാണമില്ലേ, എന്തിനാ ചാടിയത്, എന്തിനാ തുള്ളിയത്, ഇങ്ങനെയൊക്കെ വേണോ? ഞാൻ പറയാം കേട്ടോ, വിളിയില്ലാത്തതിനെ ഒരിക്കലും ദൈവദാസമ്മയുടെ കൈവിട്ട് ചേപ്പിക്കരുത്. ഇത് ദൂതാണ്. ആരെങ്കിലും അങ്ങനെ ഹൃദയത്തിൽ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിലാ പറയുന്നത്, ഒരിക്കലും ചെയ്യരുത്. ഹല്ലേലൂയ്യോ. രണ്ടാമത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എന്താ ദൈവം താമസിപ്പിച്ചത്? ലോകം അറിയണം പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട് എന്ന്. ഓക്കെ, സമയം പോകുന്നല്ലേ. മൂന്ന്, ദൈവം നീ അമേൻ. വേദപുസ്തകത്തിൽ തലമുറ ഇല്ലായിരുന്ന മൂന്നാമത്തെ വ്യക്തി ആരാണ്? റാഹേൽ. അല്ലെ, റാഹേൽ അല്ലേ? യെസ്, റാഹേലാണ്. അത് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം നിന്ന മാറ്റുന്ന ഒരു ദൈവമാണ്. എന്തിനാ ദൈവം താമസിപ്പിച്ചത്? എന്തിനാ ദൈവം വൈകിപ്പിച്ചത്? എല്ലാ കാലവും നിന്ദിക്കപ്പെട്ടതായിരിക്കാൻ ലോകജനത്തെ ദൈവം സമ്മതിക്കത്തില്ല. ദൈവജനത്തിന്റെ നിന്നയെ ദൈവം ഉരുട്ടിക്കളഞ്ഞ് നിന്നയെ മാറ്റി ദൈവം വെളിയിൽ കൊണ്ടുവന്ന് മാനിക്കുന്ന ദിവസമുണ്ടെന്ന് ലോകം തിരിച്ചറിയാനോ ദൈവം അത് മാറ്റിയത്. നിങ്ങളുടെ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈ കൊടുത്ത് ആത്മാവിൽ എന്ന് പറയാമോ, ഈ ദൈവം നിന്ന മാറ്റുന്നൊരു ദൈവമാ. എന്നും കിടക്കത്തില്ല ഈ നിന്ന. എല്ലാ കാലവും നിന്ന നിങ്ങളുടെ മേൽ കിടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിന്ന മാറ്റുന്നൊരു ദൈവമാ. വിശ്വസിക്കുന്നവരാമേൻ പറ. ദൈവം നിന്ന മാറ്റുന്നൊരു ദൈവമാ. അവൻ ഇന്ന് എവിടെയൊക്കെ നിങ്ങൾ നിന്ദിക്കപ്പെട്ടിട്ടുണ്ടോ, അവിടെയൊക്കെ നിങ്ങളുടെ നിന്നകൾ തുടച്ചു മാറ്റുന്ന ഒരു നല്ല കർത്താവ് ഇന്ന് പകൽ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിയമക്കളെ, ആ സ്തോത്രം കർത്താവിന് വേണ്ടി ഇറങ്ങിയിട്ട് ഒരുപാട് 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 നിന്നെ ഞാൻ സഹിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചപ്പോൾ എൻ്റെ ജ്യേഷ്ഠന്മാരെല്ലാം എനിക്കെതിരായി, എല്ലാം എതിരായി. ഒടുവിൽ എൻ്റെ ജ്യേഷ്ഠന്മാരെല്ലാം കൂടി പറഞ്ഞു, ഓക്കെ, ഈ കൈ കൊട്ടാനും പ്രാടാനും ഒക്കെ പോയതുകൊണ്ട് നീ തെണ്ടിത്തിരിഞ്ഞ് ഞങ്ങളുടെ അടുക്കൽ വന്ന് കാല് പിടിക്കേണ്ട ഗതികേട് നിനക്കുണ്ടാവും. എൻ്റെ വിവാഹത്തിൽ എട്ട് ചേട്ടന്മാരുണ്ട്, ഒരൊറ്റൊരുത്തം കയറിയില്ല. നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവൂ? ഞാൻ ഏളേ മകനാണ്. ഓഡിറ്റോറിയത്തിൽ രാവിലെ ചെന്നു, ഓഡിറ്റോറിയം കഴുകി വൃത്തിയാക്കി, കസേര ഇട്ടു. ചെക്കനും പെണ്ണിനും ഇരിക്കേണ്ട കസേര ഞാൻ തന്നെ മേടിച്ചുകൊണ്ട് വന്നിട്ടു. കാർപ്പറ്റ് വിരിച്ച് മോപ്പ് ചെയ്തു. വരുന്നവർക്ക് സ്കോഷ് വെള്ളം ഒഴിച്ചു വെച്ചു. ഇത് ഒഴിച്ചോണ്ടിരിക്കുമ്പോ പെണ്ണിന്റെ വീട്ടുകാർ വന്നു. അഴമേൻ കിച്ചണിൽ കൂടി ഓടി ഒരു സൈക്കിൾ എടുത്ത് വീട്ടിൽ പോയി. ജോഷിപ്പാസ് വന്ന് ഷേവ് ചെയ്ത് വന്നു. ഒരുപടം വെള്ളം തലയിൽ ഒഴിച്ച് കുളിച്ചു. മണവാളൻ കേറി കല്യാണം കഴിച്ച് വീട്ടിൽ പോന്നു. ഒരുത്തം കേറിയില്ല. അവരെല്ലാം അവരോട് പറഞ്ഞു, ചിരട്ടിയെടുക്കും, ചിരട്ടിയെടുക്കും. എന്നാൽ ഇന്ന് ഫോട്ടോ ചെയ്യും. എന്നോളം മാനിക്കപ്പെട്ട ഒരു വ്യക്തി അവിടെയില്ല. ഒരാൾ പറഞ്ഞു, നിനക്ക് വീടിന്റെ ആധാരം ഞങ്ങൾ തരത്തില്ല. നമ്മൾ വേണ്ട ആധാരം അവരെല്ലാം കൂടി പിടിതെടുത്ത് പങ്കിട്ടെടുത്തു. കർത്താവ് എനിക്ക് 9 ആധാരം തന്നു. 9 ആധാരം അവരെനിക്ക് തരാതിരുന്ന ആ ആധാരത്തിന്റെ വില കൂടി വന്ന 10 ലക്ഷം. എന്നാൽ കോടികളുടെ സ്വത്ത് ദൈവം കൊച്ചി തന്നു. എന്തിനാ ഇതൊക്കെ നിങ്ങളോട് പറയുന്നേ? ഒരു വലിയ VIP വന്ന് പ്രസംഗിച്ചാൽ നിങ്ങൾ പറയോ, പുള്ളിക്കുണ്ടായിട്ട, ഇത് സീറോയാ. ഒരല്ലല്ലയോ പറ. നിന്ന മാറ്റുമോ സഹോദര? ദൈവം നിന്ന മാറ്റും.
എന്നാ ദൈവം മാറ്റുന്നേ? ഇന്ന് വിശ്വസിക്കാമെങ്കിൽ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ നിന്ന കല്ലുരുട്ടി മാറ്റിയത് പോലെ ദൈവം ഉരുട്ടി മാറ്റുവാൻ എന്താ ദൈവം ശക്തനാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഗിൽഗാൽ എന്നവർക്ക് പേരിട്ടു, നിന്ന ഉരുട്ടി മാറ്റി അവർക്ക് ഗിൽഗാൽ എന്ന് പേരിട്ടു. ആമേൻ. എന്റെ കുഞ്ഞുങ്ങൾ ഇത് പഠിക്കുന്നത് എറണാകുളത്ത് ഉള്ള സ്കൂൾ ഏറ്റവും വലിയ സ്കൂളാണ്. ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകന് പഠിക്കാൻ പറ്റിയ സ്കൂളല്ല എൻ്റെ കുഞ്ഞുങ്ങളിന്ന് പഠിക്കുന്നത്. അവിടുത്തെ ഏറ്റവും ടോപ്പ് സ്കൂളിൽ നമ്മൾ കർത്താവേ, അവിടുത്തെ പാരൻസ് മീറ്റിങ്ങിന് പോയാൽ പോലും ചോദിച്ച തിരിച്ച് മറുപടി പറയാൻ എനിക്കറിയത്തില്ല. പക്ഷേ അവിടെ ദൈവം അഡ്മിഷൻ തന്നു, നമുക്ക് അഡ്മിഷൻ കിട്ടത്തില്ല. അവിടുത്തെ പ്രിൻസിപ്പള് എന്നെ വീട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. സ്വതം നമ്മുടെ സാറേ ഇവിടുത്തെ ഫീസ് തരാൻ എനിക്ക് ഒക്കത്തില്ല. അതിന് ഫീസ് ആരാ ചോദിച്ചേ? നമ്മൾക്ക് അഡ്മിഷൻ എന്റെ ആരാണോ പറഞ്ഞേ? ഒരു ഹല്ലേലൂയ പറ. ഈ ദൈവം വിശ്വസ്തനല്ലേ? ഇവൻ പ്രാർത്ഥന കേൾക്കുന്നവനല്ലേ? ഇവൻ നിന്ന് ഉരുട്ടി മാറ്റുന്ന ദൈവമല്ലേ? നല്ലൊരു ഹല്ലേലൂയ ഒന്ന് ഉറക്കെ പറഞ്ഞേ. ഹല്ലേലൂയ. നിന്ന് മാറ്റുന്ന ഒരു ദൈവമാണ്. തീർന്നില്ല. വേദപുസ്തകത്തിലെ മൂന്നാമത് മനോഹയുടെ ഭാര്യ അറിയാമോ? ശിംശോന്റെ അമ്മ. അതാണ് നാലാമത്തെ വിഷയം. എന്തിനാ മനോഹയുടെ ജീവിതത്തിൽ ദൈവം താമസിപ്പിച്ചത്? അവള് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവമേ എന്റെ കഷ്ടത മാറ്റാൻ ദൈവം എന്നോട് കണിവ് തോന്നില്ലയോ? ദൈവം താമസിപ്പിച്ചത് കഷ്ടങ്ങളുടെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം ഉണ്ടെന്ന് തെളിയിക്കാൻ. ആമേൻ. എല്ലാ കാലവും കഷ്ടമല്ല, എല്ലാ കാലവും ഞെരുക്കമല്ല, കഷ്ടങ്ങളുടെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ഹോരേവ് പർവ്വതത്തിൽ മോറിയയുടെ മലയിൽ ദൈവം ഇറങ്ങി വരുമ്പോ ദൈവം പറയുന്നു, മോശെ എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു, എന്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു. കഷ്ടതയുടെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം ഉണ്ടെന്ന് തെളിയിക്കാനാ. കരമടിച്ച് കർത്താവിന് സ്തോത്രം പറ. അവൻ വേഗത്തിൽ ഒന്നുകൂടി പറയാൻ കേട്ടോ, അവൻ ഒടുവിലായിട്ട് അവൻ അഞ്ചാമത് വേദപുസ്തകത്തെ തലമുറ കൊടുത്ത അഞ്ചാമത്തെ വ്യക്തിയാണ് ഹന്ന. ആരാണ് ഹന്ന? ഹന്നയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാം അറിയാം. ആര് പ്രസംഗിച്ചാലും ഹന്നയെ തൊടും. എന്തിനാ ദൈവം ഹന്നയുടെ ജീവിതത്തിൽ ഇങ്ങനൊരു കാര്യം ചെയ്തെന്നറിയണ്ടേ? ഒന്ന് സമയം മൂന്നാമധ്യം ഒന്ന് വായിക്കണം. വായിച്ചിട്ട് ചില കാര്യം ഒന്ന് ചിന്തിച്ചിട്ട് നമുക്ക് വേഗം പ്രാർത്ഥിക്കാം. ഒന്ന് സമയം മൂന്നാമധ്യായം ഒന്നാമത്തെ വാക്യം. എന്തിനാ ദൈവം ഹന്നയുടെ ജീവിതത്തിൽ അത് ചെയ്തത്? വായിച്ചേ. സമുവേൽ ബാലൻ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. അടുത്തത്, ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായി. ആ കാലത്ത് യഹോവയുടെ വചനം എന്തായിരുന്നു? ദുർലഭമായിരുന്നു. അടുത്തത്, ദർശനം ഏറെ ഇല്ലായിരുന്നു. അടുത്തത്, ആ കാലത്ത് ഒരിക്കൽ ഏലി തന്റെ സ്ഥലത്ത് കിടന്നുറങ്ങി. വചനം ദുർലഭമായ സമയത്ത്, രണ്ട്, ദർശനമില്ലാഞ്ഞ സമയത്ത് ദർശനം മടക്കിക്കൊണ്ടുവരാൻ, വചനത്തിന്റെ ദുർഫലമാറ്റുവാൻ, വചനം വാരിക്കൊറി കൊടുപ്പാൻ ദൈവം ചെയ്ത ഒരത്ഭുത വിടുതലായിരുന്നു ഹന്നയുടെ ജീവിതത്തിലെ വിടുതല്. ചുരുക്കി പറഞ്ഞാൽ ഒരു നവീകരണത്തിന് വേണ്ടി, ഒരു ഉണർവിന് വേണ്ടി ദേശം അറിയപ്പെടാൻ, ലോകം അറിയപ്പെടാൻ, രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാൻ, രാജ്യങ്ങൾ പിടിച്ചു കുലിക്കാൻ ദൈവത്തിന് ഒരു പ്രവാചകനെ വേണം. ദൈവം താമസിപ്പിച്ചത് ദൂത് മനസ്സിലായോ? എന്തിനാ ഹന്നയുടെ ജീവിതത്തിൽ ദൈവം അത് ചെയ്തെന്നറിയണ്ടേ? ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രവാചകനെ ദൈവത്തിന് വെളിയിൽ കൊണ്ടുവരാനാ ദൈവം അത് ചെയ്തത്. ദൈവ വൈദലെ ഇന്ന് മകൾ വിശ്വസിക്ക്. ചിലത് വൈകുന്നത് നിന്നോട് ഇഷ്ടമില്ലെന്നിട്ടല്ല, ചിലത് താമസിപ്പിക്കുന്നത് ദൈവത്തിന് വെറുപ്പായത് കൊണ്ടല്ല, പകരം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ചില പ്രവാചകന്മാരെ ദൈവത്തിന് നിന്നിലൂടെ വെളിയിൽ കൊണ്ടുവരാനത്ര ദൈവം അവിടെ വൈപിപ്പിക്കുന്നത്. പ്രാർത്ഥിച്ചു കിട്ടിയത് സ്പെഷ്യലാണ്, പ്രാർത്ഥിച്ചു നേടിയത് പ്രത്യേകതയുള്ളതാണ്. ഒരു ഹല്ലേലൂയ എന്ന് പറഞ്ഞ
ഈ സ്തോത്രം ഹന്നയെ കുറിച്ച് ഒന്നിന്റെ കാര്യം ഒന്ന് വായിച്ചാൽ നല്ല ഒന്നാമത്തെ അവിടുത്തെ ഒന്നാമധ്യായം നിങ്ങൾക്ക് സന്തോഷമാണെങ്കിൽ ഒന്നിന്റെ അഞ്ചാമത്തെ വാക്യം നോക്കിയേ എല്ലാരും നടത്തെ ഒന്നാമധ്യായം അഞ്ചാമത്തെ വാക്യം ഹന്നയ്ക്കോ അവൻ ഹന്നയെ സ്നേഹിക്കുക കൊണ്ട് ഇരട്ടി ഓഹരി കൊടുക്കും. അടുത്തത് എന്നാൽ യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. അടുത്തത് യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ ഒന്നിന്റെ ഇരുപതാമത്തെ വാക്യം നിങ്ങൾ നോക്കിക്കേ ഒന്നാമത്തെ ഇരുപതാമത്തെ വാക്യം ഒരാണ്ട് കഴിഞ്ഞിട്ട് ഹന്ന ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിച്ചു. പ്രാർത്ഥിച്ചു, മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, ദൈവമേ എന്റെ നിന്ദയ്ക്കൊരു മറുപടി വേണം, എന്റെ വിഷയത്തിനടുവിൽ ദൈവം ഇറങ്ങി വന്നേ പറ്റൂ. അടുത്ത കേൾക്കണേ, ഒന്നിന്റെ ഇരുപതിൽ ദൈവം പ്രാർത്ഥന കേട്ട് ദൈവം തലമുറയെ കൊടുത്തു. കരമുയർത്ത് ദൈവത്തെ സ്തുതിച്ചു പറ പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല മറുപടി തരുന്ന ഒരു ദൈവം. ഒരു ഹല്ലേലൂയ പറ. ഈ സ്തോത്രം, നമ്മുടെ ദൈവം, നമ്മുടെ ദൈവത്തെ പോലെ വേറൊരു ദൈവം ഇല്ല. ഒരു ഹല്ലേലൂയ പറയാ, സന്തോഷമൊന്നും. നമ്മുടെ ദൈവത്തെ പോലെ ഒരു വേറൊരു ദൈവം ഇല്ല. ഈ ബൈബിളിൽ വാക്യം എന്നെ ചോദിക്കുന്നതിലും പറ നിലയ്ക്കുന്നതിലും അത്യന്തപരമായി. ദിവാസൻ, ഈ വാക്യത്തിന്റെ അർത്ഥം എനിക്ക് കഴിഞ്ഞ ദിവസം വരെ അറിയില്ല, കഴിഞ്ഞ ദിവസം വരെ അറിയത്തില്ല. എനിക്ക് മനസ്സിലായി, അതിനൊരു കാരണം പറയാം. ഞാനൊരു ഷർട്ട് മേടിക്കാൻ വേണ്ടി ചെന്നു. അപ്പം ഞാൻ ഒരു ഷർട്ട് കണ്ടായിരുന്നു, ആ ഷർട്ട് എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, എന്നാലും അതുപോലെ ഒരെണ്ണം മേടിക്കണമെന്ന് കരുതി ഞാൻ അവിടെ ചെന്നു. എറണാകുളത്തോളം കല്യാൺ സിൽക്കിൽ ചെന്നിട്ട് ആ ഷർട്ട് എടുത്തിട്ടു. ഷർട്ട് എടുത്തിട്ടും വില നോക്കിയപ്പോൾ എനിക്കൊരു സംശയം, പേഴ്സ് നോക്കിയപ്പോൾ അതെടുക്കാനായിട്ടുള്ള എന്തില്ല, പൈസയില്ല. ഞാൻ ആ സെയിൽസ്മാനോട് പറഞ്ഞു, ഇത് വെച്ചിട്ട് എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ അത് താഴ്ത്തോട്ട് ഉള്ളൊരു ഷർട്ട് എടുക്കാൻ പറഞ്ഞു. അതിലൊന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു കല്യാണം ഉണ്ടായി, അതിനിടാൻ വേണ്ടിയാണ്. ആ ഷർട്ട് എടുത്ത് ഞാൻ ബില്ലടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് ഇത് കൊടുത്ത് ബില്ല് അടക്കാൻ ക്യാഷ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഒടുത്ത് എൻ്റെ പുറകിൽ വന്ന് തട്ടി വിജയോട്ട്, സാറേ എന്നെ ഓർമ്മയുണ്ടോ? ഞമ്മനില്ല. സാറിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എവിടെ? യൂട്യൂബിലൂടെ. ചേച്ചി എന്താ പേര്? എൻ്റെ പേര് വസന്തകുമാർ. ഓക്കെ, ഇവിടെ ഞാനിവിടുത്തെ സെയിൽസിൻ്റെ മാനേജരാണ്. സാറവിടെ ഷർട്ട് എടുക്കുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാറൊരു ഷർട്ട് സാറിന് ഇഷ്ടപ്പെട്ടല്ലേ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇതായിരുന്നു ഇഷ്ടപ്പെട്ടത്, ഞാൻ എടുത്തതാ. ഇല്ല സാറേ, വേണ്ടെന്ന് പറയരുത്, ഇതെൻ്റെ ഒരു ഗിഫ്റ്റാന്ന് അവന് പൊതിഞ്ഞ് ആ ഷർട്ട് കയ്യിൽ തന്നിരിക്കുന്നു. അപ്പൊ യൂട്യൂബിലൂടെ എനിക്കൊരു ഷർട്ട് കിട്ടി. ഞാൻ ഇറങ്ങി വണ്ടിയുടെ അകത്ത് വന്നു. സത്യമായിട്ട് ഞാൻ പറയാം, ഞാനൊക്കെ വാവിട്ടങ്ങ് കരഞ്ഞു. എന്നിട്ട് ഈ വാക്യം ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, എന്നാ ചോദിക്കുന്നതിലും നിനക്കുന്നതിലും അത്യന്തം പരം. എന്റെ പോക്കറ്റിലെ കാശ് അത്രേ ഉള്ളൂ, പക്ഷെ എന്റെ ഹൃദയത്തിലെ ആഗ്രഹം അതായിരുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് ദൈവം അത് തന്നു. കുഞ്ഞേ, ഇങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടില്ലേ? ആരോടാന്ന് എനിക്കറിയില്ല. പരിശുദ്ധാത്മാവ് പറയുന്നു, കുറിച്ചു വെച്ചോ, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും. ഇത് വെറും വാക്കല്ല, ഇത് ചുമ്മാ വിളിച്ചു പറയല്ല, പരിശുദ്ധ ആത്മാവ് നിങ്ങളുടെ അരുളപ്പാടായി പറയുന്നു, എന്താ ചോദിക്കുന്നതിലും നിനക്കുന്നതിലും അത്യന്തം പരമായി നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിവുള്ള ഒരു ദൈവം ഈ പകലിനടിയിൽ വന്നിട്ടുണ്ട്. ഓ, ഇന്ന് സാക്ഷി മാത്രം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. 3 വർഷങ്ങൾക്ക് മുമ്പ് സന്തോഷമാണോ നിങ്ങൾക്ക്? എല്ലാ കാര്യവും നിങ്ങൾക്ക്. 3 വർഷങ്ങൾക്ക് മുമ്പ് ദുഃഖവെള്ളിയാഴ്ച, അടുത്ത ആഴ്ച അല്ല ദുഃഖവെള്ളിയാഴ്ച, 3 വർഷങ്ങൾക്ക് മുമ്പ് ദുഃഖവെള്ളിയാഴ്ച എന്നൊരാൾ പറഞ്ഞു, പാസ്റ്റേ കോട്ടയത്താ, പേരൊന്നും പറയത്തില്ല, കാരണം പുള്ളി അറിയപ്പെട്ട ഒരാളാണ്, പൊളിറ്റിക്കലായി അറിയപ്പെട്ട ഒരാളാണ്. എവിടെ പറഞ്ഞു, ദുഃഖവെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് പാസ്റ്റർ എന്നല്ല, സാർ എൻ്റെ വീട്ടിൽ ഒന്ന് പ്രാർത്ഥിക്കണം, ഞാൻ കോട്ടയത്ത് ചെന്നു. അപ്പം ഞാനൊരു
മാരുതി സ്വിഫ്റ്റിനാ ചെന്ന്. അവിടെ കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി കാർണോകത്തോട്ട് കയറുമ്പോൾ എന്നോട് ചോദിച്ചു, സാർ ഈ വണ്ടിക്കാണോ വന്നേ കൊച്ചിന്ന്? ഞാൻ വന്നു ഇതിനാണോ എല്ലായിടത്തും പോകുന്നേ? ഞാൻ മീറ്റിങ്ങിന് ഇതാ പോകുന്നേ. ഈ പൊക്കമുള്ള ആള് ഇതിനകത്ത് എങ്ങനെ ഇരിക്കും? ഞാൻ പറഞ്ഞു ഇത് നല്ല വണ്ടിയല്ലേ, നല്ല പവറാ സാറേ. അന്ന് ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ എന്ന് വേണ്ടി എന്നെ മാറ്റിയിട്ട് പുള്ളി കയറിയിരുന്നു. പുള്ളിക്ക് ഇത്തിരി വണ്ണമുണ്ട്. ഇരുന്നിട്ട് പുള്ളിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്നോട് പറഞ്ഞു ആ താക്കോലിങ് തന്നെ ഏച്ചി എന്തിനാ ഏതാന്ന് പറഞ്ഞു താക്കോല് കൊടുത്തു. അകത്ത് പോയിട്ടൊരു ഇന്നോവ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് എന്നിട്ട് പറഞ്ഞു ഇനി ഇതും കൊണ്ട് പോയാൽ മതി. സ്വിഫ്റ്റിന് വീട്ടിൽ നിന്ന് പോന്നു. തിരിച്ചു ചെന്നപ്പോ ഞാൻ ഇന്നോവ കാറിന് എന്നിട്ട് ഹോൺ അടിച്ചു ഗേറ്റ് ഉറക്കാൻ. കൊച്ചുങ്ങൾ ഗേറ്റ് ഉറക്കുന്നേയില്ല. കാരണം ഇതാ വേറെ ആരോ വന്നിരിക്കും, ഞാൻ ഹോൺ അടിയാ നെക്കി പിടിച്ചടിയാ. പക്ഷെ ഞാൻ ഗ്ലാസ് അതെ തുറക്കണോ മക്കളെ അപ്പനാ. അപ്പൊ പപ്പ ഷിഫ്റ്റ് പോയി മോനെ. സ്വത്രം അങ്ങനെ ഞാനിപ്പോ ഉപയോഗിക്കുന്ന വണ്ടി 27-ാമത്തെ കാറാണ്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ 27-ാമത്തെ കാറാണ്. 2 വർഷത്തെ കൂടുതൽ അത് ഉപയോഗിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട് കേട്ടോ, അന്ന് കേൾക്കണ്ടേ പറയാം. ഞാൻ സുവിശേഷ വേല ചെയ്യുന്നിടത്ത് നിന്ന് എൻ്റെ വീട് വരെ 16 കിലോമീറ്റർ ഉണ്ട്. കല്യാണം കഴിഞ്ഞ് അന്നോട്ട് ഒരു സൈഡ് പോകാനേ ബസ് കാശുണ്ടാവും. തിരിച്ച് രാത്രി ഞാനും വൈഫും കൂടി നടക്കും. അവള് 6 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് രാത്രി മീറ്റിംഗ് കഴിഞ്ഞിട്ട് വണ്ടിക്കാശില്ല സൗമ്യൽ ഫാസ്റ്റേ, ഞാൻ വെച്ച് കുഞ്ഞ നിനക്ക് നടക്കാമോ? എന്നോട് പറഞ്ഞു പതുക്കെ നടക്കാമെങ്കിൽ നടക്കാം. നടന്നു 6 കിലോമീറ്റർ നടന്നു. രാത്രിയായി, കോട്ടേജ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ 9:30 മണിയായി. ഒരു വെയിറ്റിംഗ് ഷെഡ്ഡി വന്നപ്പോൾ എന്നോട് കഴിഞ്ഞു ഇനി കുറച്ചേരം ഇരുന്നിട്ട് പോകാം. 6 മാസം കഴിഞ്ഞു. വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ 12 മണിയായി രാത്രി. ഒരു മനുഷ്യൻ സൈക്കിളിൽ പോകുകയാണ്. ഈ മനുഷ്യൻ തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിച്ചു എന്താ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ബസ് പോയി, ബസ് കിട്ടിയില്ല, വണ്ടിക്കാശില്ലെന്ന് പറഞ്ഞില്ല, ബസ് പോയത് കൊണ്ട് നടക്കി. എന്നോട് ചോദിച്ചു ഈ ഗർഭിണിയായ പെണ്ണിനെയും കൊണ്ട് ഈ രാത്രി നടക്കണോ? എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താ, മോനൊരു കാര്യം ചെയ്യും, ഈ സൈക്കിളും കൊണ്ടങ്ങ് പോ, എന്നിട്ട് നാളെ കൊണ്ടുവന്ന സൈക്കിള് തന്നാൽ മതി. അങ്ങനെ ആ സൈക്കിള് തന്നു. എൻ്റെ വൈഫിനെ സൈക്കിള് കയറ്റിയിരുത്തി. പോകുന്ന പോക്കിൽ 2 സൈഡും വെള്ളമുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞു, ഈ റോട്ടിൽ നമുക്ക് മുട്ടുകൂത്താം, നമുക്കൊരു വണ്ടിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു കർത്താവേ മൾഗാടില്ലേലും കുഴപ്പമില്ല, ഒരു സൈക്കിള് ഞങ്ങൾക്ക് തരണം. മൾഗാടുള്ള ചോദിച്ചാൽ ഇനി ആഡംബരമായി പോകണ്ടെന്ന് കരുതി. മൾഗാടില്ലേലും കുഴപ്പമില്ല, ടയറ് മാത്രമേ ഉള്ളേലും കുഴപ്പമില്ല, ഒരു സൈക്കിള് ഞങ്ങൾക്ക് തരണം കർത്താവേ. ഒരുപാട് നാളായി ഈ നടപ്പ് നടക്കുന്നേ. രണ്ടുപേരും കരഞ്ഞു. മൂത്ത മോന് പ്രസവിച്ച് 1.5 മാസമായപ്പോ ആദ്യത്തെ കാറ് കിട്ടി. ലാസ്റ്റ് കാറ് കിട്ടിയിട്ട് 3 മാസമേ ആയുള്ളൂ. സ്വത്രം നിന്റെ വേദനയുടെ നടുവിൽ നീ കരഞ്ഞാലുണ്ടല്ലോ സ്വർഗം കിഴിപ്പോട്ട് ഇറങ്ങി വരും. കരമടിച്ച കർത്താവിനെ നന്ദി പറയുകയോ വൈദലേ. എനിക്കറിയാം ഞാന് എന്റെ ദൂതങ്ങ് മാറിയത് കൊണ്ട് അറിയാം ഇന്ന് ഇതിനകത്തിരിക്കുന്ന ചിലരുടെ ഹൃദയം ധൈര്യപ്പെടുകയാ ധൈര്യമായിരിക്കുക. അണ്ണ പ്രാർത്ഥിച്ചു, ദൈവം അനുഗ്രഹിക്കപ്പെട്ടതായി കൊടുത്തു. ദൈവം ആരെ കൊടുത്തേ? ആരെ കൊടുത്തേ? സൗമ്യല്ലേ. ഈ സ്തോത്രം അവളുടെ ഹൃദയത്തിന് 4 പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ആരുടെ? ഹന്നയുടെ ഹൃദയത്തിന്. ഒന്ന് നോക്കിക്കവനെ, 1-ാം അധ്യായം 6-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. 1:6 യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കണം വളരെ മുഷിപ്പിച്ചു. അവ ഹന്നയുടെ ഹൃദയം മുഷിഞ്ഞ ഹൃദയം. 2 അതിന്റെ 15-ാമത്തെ വാക്യം അതിന് ഹന്ന ഉത്തരം പറഞ്ഞത് അങ്ങനെ അല്ല യജമാനനെ, അങ്ങനെ അല്ല യജമാനനെ, മനോവ്യസനമുള്ള ഒരു സ്ത്രീ, മനോവ്യസനമുള്ള ഒരു സ്ത്രീ. അടുത്തത് ഞാൻ വീഞ്ഞോ മദ്യമോ കുടിച്ചിട്ടില്ല. കുടിച്ചിട്ടില്ല. 2-ാമത്തെ ഹൃദയം
മനോവസനമുള്ള ഹൃദയം. അടുത്തത് ഒന്നിന്റെ 15 വാക്യം തന്നെയുണ്ട്. ഞാൻ വീഞ്ഞോ മദ്യമോ കുടിച്ചിട്ടില്ല, യഹോവയുടെ സന്നിധിയിൽ എന്റെ ഹൃദയം പകരുക എത്രയേ ചെയ്തു. 3 പകരപ്പെടുന്ന ഹൃദയം. 4 രണ്ടിന്റെ 1 വാക്യം. അനന്തര ഖന്ന പ്രാർത്ഥിച്ച് പറഞ്ഞത് എന്തെന്നാൽ, എന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. 4 ആനന്ദിക്കുന്ന ഹൃദയം. ഒന്ന് ശ്രദ്ധിച്ചേ, ദൈവസന്നിധി വന്നപ്പോൾ മുഷിഞ്ഞ ഹൃദയവുമായിട്ട് വന്നു, വ്യസനിക്കുന്ന ഹൃദയവുമായിട്ട് വന്നു. ആ രണ്ട് ഹൃദയം ദൈവസന്നിധി പകരുന്നപ്പോൾ 2:1 അവൾ പോയത് മുഷിഞ്ഞ ഹൃദയവും കൊണ്ടല്ല, വ്യസനിക്കുന്ന ഹൃദയവും കൊണ്ടല്ല, ആനന്ദിക്കുന്ന ഹൃദയവും കൊണ്ട് അവൾ തിരിച്ചുപോയി. കരമടിച്ച് കർത്താവിന് നന്ദി പറയാമോ? ദൈവസന്നിധിയിൽ മനോവസനത്തോടെ വന്ന, മുഷിഞ്ഞ ഹൃദയമായി വന്ന ഹന്ന പോയത് ആനന്ദിക്കുന്ന ഹൃദയമായാണെങ്കിൽ ദൈവം എന്തിനാ അടച്ചത്? ദൈവം എന്തിനാ അടച്ചു മാറ്റിയത്? ദൈവം അടച്ചത് നവീകരണത്തിന് വേണ്ടി. ഒരു ശമുവേലിനെ ദൈവത്തിന് വെളിയിൽ കൊണ്ടുവരാൻ അത്രേ ദൈവം അത് ചെയ്തത്. ദൈവമക്കളെ, ശമുവേൽ ബാലനെ പോലെ ശക്തനായ മനുഷ്യൻ വേറെ ആരുണ്ടായി? ആരാ ശമുവേല്? 1-2 വാക്യങ്ങൾ ഓടിച്ചു വായിച്ചാൽ സന്തോഷമാ. 1 Samuel 1:19 19-ാമത്തെ വാക്യം ഒന്ന് വേഗത്തിൽ വായിക്കണമേ. 1 Samuel 1:19. അനന്തരം അവർ അതികാലത്ത് എഴുന്നേറ്റ് യഹോവയുടെ സന്നിധിയിൽ നമസ്കരിച്ച ശേഷം രാമയിൽ തങ്ങളുടെ വീട്ടിലേക്ക് പോയി. ആമേൻ, പ്രൈസ് ദി ലോർഡ്. ആമേൻ, രാമയിൽ തന്റെ വീട്ടിലേക്ക് പോയി. ആമേൻ, പ്രവാചകനായ ശമുവേൽ താമസിച്ച വീടിന്റെ സ്ഥലമാണ് രാമ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരോട് ചോദിച്ചു, ആമേൻ, ശമുവേൽ ജീവിച്ചത് എവിടെയാ? ശമുവേൽ പാർത്ഥത എവിടെയാ? ആലയത്തിൽ അല്ലേ? എല്ലാരും പറയുന്ന പള്ളിയിലാ അവൻ ജീവിച്ചത്. അല്ല, കുഞ്ഞു പ്രായത്തിൽ മാത്രമേ ശമുവേൽ പള്ളിയിൽ ഉണ്ടായുള്ളൂ. അവന്റെ കുഞ്ഞു പ്രായത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ശമുവേൽ വളർന്നതും ജീവിച്ചതും ശുശ്രൂഷ ചെയ്തതും മരിച്ചതുമെല്ലാം തന്റെ അപ്പനായ എൽക്കാനയുടെ വീടായ രാമയിലാ ജീവിച്ചത്, ശുശ്രൂഷ ചെയ്തത്. പ്രവാചക അഭിഷേകം ലഭിച്ചതിന് ശേഷം താൻ തിരിച്ചു നേരെ വീട്ടിലേക്കാ വന്നത്. ഇന്ന് നേരെ തിരിച്ച പ്രവാചകനായാൽ വീടും വേണ്ട, കുടിയും വേണ്ട, അപ്പനും വേണ്ട, അമ്മയും വേണ്ട. ഒരല്ലലി ഉറക്കെ പറഞ്ഞേ. പക്ഷെ ശമുവേൽ നേരെ തിരിച്ച, അഭിഷേകം ലഭിച്ചു, പ്രവചന ശുശ്രൂഷ ചെയ്ത് താൻ നേരെ വീട്ടിൽ വന്നു. എന്തിനാ വീട്ടിൽ വന്നത്? പ്രാർത്ഥിക്കുന്നൊരമ്മയുണ്ട്, കരഞ്ഞൊരമ്മയുണ്ട്, തനിക്ക് വേണ്ടി ഇടിവിൽ നിന്നൊരു മാതാവുണ്ട്. അതിനെ മറന്ന് ശമുവേലിന് ഒരു ശുശ്രൂഷ ചെയ്യാൻ കഴിയത്തില്ല. കരം ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ഞാൻ പോകുന്നിടത്ത് ഇതുകൂടി ഒന്ന് കയറ്റി പറയാറുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ. ഇന്ന് അഭിഷേകം ശുശ്രൂഷം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കൂട്ടരുണ്ട്, അവർക്ക് അമ്മേനും അപ്പനും വേണ്ട. ഒരു ആമേനെന്ന് പറഞ്ഞേര്. അമ്മയെ വേണ്ട, അപ്പനെ വേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം ആട് ചോദിച്ചു, കുഞ്ഞേ എങ്ങനെയുണ്ട് അപ്പനും അമ്മച്ചിയും? പുള്ളി എന്നോട് പറയുക, അമ്മച്ചീനെ അപ്പനെയും കണ്ടിട്ട് 6 മാസമായിരുന്നു. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? ഞാൻ ഫുൾ ടൈം ശുശ്രൂഷയിലാണ്. ഇപ്പം ഫുൾ ടൈം ശുശ്രൂഷയിലാണ്. പക്ഷെ എപ്പോ ഓൺലൈൻ നോക്കിയാലും പുള്ളി എവിടെയുണ്ട്? ഓൺലൈനിലുണ്ട്. എപ്പോ ഫേസ്ബുക്ക് നോക്കിയാലും പുള്ളി ഫേസ്ബുക്ക് ഓൺലൈനിൽ പുള്ളി എപ്പോഴും ഉണ്ട്. 6 മാസമായിട്ട് പുള്ളി ആരെ കാണാൻ പോയിട്ടില്ലേ? അമ്മനും അപ്പനെയും കാണാൻ പോയിട്ടില്ല. അഭിഷേകത്തിന്റെ അത്തിച്ച കോടി നിൽക്കുക, ശുശ്രൂഷയുടെ അത്തിച്ച കോടി നിൽക്കുക. ഈ ഐറ്റം ആളുകളെ ഒന്ന് മാറ്റി നിർത്തുന്നതാ നല്ലത്. ഒരല്ലരി ഒന്ന് വേണേ പറഞ്ഞേര്. എത്ര ശുശ്രൂഷയിൽ കയറിയാലും നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ മാതാപിതാക്കളെ മറന്ന് ഒരു ശുശ്രൂഷ ചെയ്താൽ ദൈവം അത് ആദരിക്കത്തില്ല, ദൈവം അതിനാമയം പറയത്തില്ല. അതിനെ മാറ്റിക്കൊണ്ട് പോയി ഇട്ട് കളഞ്ഞേക്കരുത്, അതിനെ എറിഞ്ഞ് കിട്ടേക്കരുത്, അതിനെ കൊണ്ടുപോയി അഗതി മന്ദിരത്തിൽ ഇട്ടേക്കരുത്. ശമുവേൽ ചെയ്ത ശുശ്രൂഷ എന്തെന്ന് ഞാൻ കാണിച്ചു തരാം. വീടുമായിട്ടൊരു ബന്ധം വേണം, ശുശ്രൂഷ നല്ലതാ. അപ്പനും അമ്മയുമായിട്ടൊരു ബന്ധം വേണം. സ്വതന്ത്രം എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എൻ്റെ ഈ കൈ കിടന്നാ മരിച്ച്. ഒരു പ്രാവശ്യം എൻ്റെ പിതാവിനെ ഈ 2 കൈകൾ കൊണ്ട് മയക്കുമരുന്നടിച്ച് ലക്ക് കെട്ട് ഞാൻ കൊല്ലാൻ വേണ്ടി ഭിത്തിയോട് ചേർത്ത് പൊക്കി. നിമിഷ നേരം കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവ് മരിച്ചു പോകുമായിരുന്നു. കയ്യിൽ കിടന്ന് പിടക്കാൻ തുടങ്ങി, കൈ വിട്ടു, ബോധമില്ലാതെ താഴെ വീണു. എല്ലാരും കൂടി വന്ന് വെള്ളമൊക്കെ തളിച്ച് എഴുന്നേറ്റപ്പോ എൻ്റെ അപ്പച്ചൻ പറഞ്ഞു, 10-ാമത്തെ മോന
നിന്നെ പ്രസവിച്ചപ്പോൾ മരിച്ചു പോകുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് നിറവയറുള്ള നിന്റെ അമ്മയെ ഞാൻ തോളിലെടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നീയാണ് എന്നെ കൊല്ലാൻ നോക്കിയത്. എനിക്കാകെ ഇത് മാത്രം എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ 3 വർഷം കഴിഞ്ഞ കണ്ണൂരിൽ നിന്ന് തിരിച്ചു വരുന്ന അന്ന് അപ്പം പറഞ്ഞു, നീ ഒരു കാലത്തും കുണം പിടിക്കത്തില്ല, നിന്റെ കയ്യിൽ നിന്ന് 1 ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിച്ച് ഞങ്ങൾ മരിക്കത്തില്ല. പക്ഷെ ഒടുവിൽ എൻ്റെ അപ്പം പറഞ്ഞു, എനിക്കൊരു വീട് വെച്ച് തരുമോ? എൻ്റെ അപ്പന് വേണ്ടി സെപ്പറേറ്റ് ഒരു വീട് ഞാൻ പണിതു കൊടുത്തു. അപ്പൻ്റെ അപ്പൻ ആഗ്രഹിച്ച പോലെ തറവാട് പൊളിച്ച് ഒരു വീട്. എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം ചെയ്തു. മരിക്കുന്നതിൻ്റെ തലേ ദിവസം എല്ലാവരും വീട്ടിൽ വന്ന സമയത്ത് അപ്പച്ചൻ്റെ കട്ടിലിൽ അമ്മച്ചി ആ തൊട്ടടുത്ത് കിടക്കുന്നത്. അമ്മച്ചിയോട് പറഞ്ഞു, നീ ഇന്ന് താഴെ കിടക്ക്, എൻ്റെ മകൻ എൻ്റെ കൂടെ കിടക്കട്ടെ. കെട്ടിപ്പിടിച്ച് എന്നെ കിടന്നുറങ്ങി നേരം വെളുക്കുന്നവർ. അന്ന് ചർച്ചിലൊരു കല്യാണമുണ്ട്. കല്യാണം നടത്താൻ പോകും. രാവിലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് ഞാൻ ഇറങ്ങായപ്പോൾ എൻ്റെ അപ്പച്ചൻ പറഞ്ഞു, മോനെ ഇങ്ങ് വന്നേ, മുട്ടുകുത്താൻ പറഞ്ഞു. മുട്ടുകുത്തി, കൈ രണ്ടും തല വെച്ചിട്ട് പറഞ്ഞു, കർത്താവേ എൻ്റെ കുഞ്ഞെനിക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തു തന്നു, ഒന്നും കൊടുക്കാനില്ല, എൻ്റെ കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കണേ. ഒറ്റ പ്രാർത്ഥന. ഞാൻ തമാശയ്ക്ക് ചോദിച്ചു, എന്തിനാ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നേ, മുമ്പ് പോയിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ ചർച്ചിൽ വന്ന് ഗേറ്റ് തുറക്കുമ്പോൾ എൻ്റെ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, മോനെ തിരിച്ചു വാ, നമ്മുടെ അപ്പച്ചൻ കർത്താവിൻ്റെ അടുക്കൽ ചേർന്നു. ദൈവമക്കളെ, ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞില്ലേ ദൈവം അനുഗ്രഹിച്ചെന്ന്? അതിനൊരു കാരണം ആ അനുഗ്രഹമാണ്. നിങ്ങൾ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈ കൊടുത്ത് പറ, ഒരിക്കലും മറക്കരുത്, ഒരിക്കലും മറക്കരുത്. ഞാൻ 2 കാര്യം പോകുന്നിടത്ത് പറയും. ഒന്ന്, നിങ്ങൾ വിശ്വാസത്തെ കൊണ്ടുവന്ന ദൈവദാസന്മാരെ നിങ്ങൾ മറക്കരുത്. 2, നിങ്ങളുടെ മാതാപിതാക്കളെ മറക്കരുത്. എന്നെ വിശ്വാസത്തിൽ കൊണ്ടുവന്ന എൻ്റെ ദൈവദാസനുമായി എനിക്ക് ഇന്നും ബന്ധമുണ്ട്. ആഴ്ചയിൽ 1 പ്രാവശ്യമെങ്കിലും വിളിക്കും. മാസത്തിൽ 1 ദിവസമെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തും. അപ്പനും മകനുമുള്ള ബന്ധം ഇന്നും വിട്ടിട്ടില്ല. ഒരു ഹല്ലേലൂയ പറയാമോ? അമ്മച്ചിയുടെ മരിക്കുമ്പോൾ എൻ്റെ 2 കൈയിലിരിക്കുക, അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്, ആമേൻ മൽപ്രിയനെ എന്നെ യേശുനായകനെ. അപ്പം എന്നോട് പറഞ്ഞാൽ പാട്ട് പാടാൻ പറഞ്ഞു. അപ്പം ഞാൻ മുട്ടേ നിന്ന് എൻ്റെ കയ്യിൽ ഈ തലയെടുത്ത് ഇങ്ങനെ, മൽപ്രിയനേ എന്നെ സുനായകനേ, എപ്പോൾ വരും ഈ എൻ കണ്ണീർ തുടച്ചിടുവാ, അങ്ങയെ ശേഷിപ്പാ എന്നെ യേശുവേ. ഈ പാട്ട് പാടി ഞാനിങ്ങനെ തലയിങ്ങനെ പതുക്കി ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചേരം കഴിഞ്ഞ പനക്കയില്ല. അമ്മയെന്ന് വിളിക്കുമ്പോൾ അമ്മച്ചി കർത്താവിൻ്റെ അടുക്കൽ പോയി കഴിഞ്ഞു. രണ്ടുപേരും അനുഗ്രഹിച്ചാണ് പോയത്, രണ്ടുപേരും ഈ കൈവെള്ള എന്നാ പോയത്. സ്തോത്രം. ശമുവേലിന് 1 അനുഗ്രഹം അവൻ രാമയിലെ. നമ്മളെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്ന പിക്ചർ ഉണ്ടല്ലോ, ശമുവേൽ എവിടെയാ വളർന്നത്? ആലയത്തിൽ. ശമുവേൽ ജീവിച്ചെവിടെയാ? ആലയത്തിൽ. ശമുവേൽ മരിച്ചെവിടെയാ? അല്ല, ശമുവേൽ ഒരു വീടുണ്ടായിരുന്നു. വായിച്ചേ, ഒന്ന് ഒന്ന് വായിച്ചാൽ നല്ലതാ. അത് നമ്മുടെ അകത്തെ തെറ്റിദ്ധാരണ മാറ്റാണ്. 2:11 ഒന്ന് ശമുവേൽ 2:11. പിന്നെ എൽക്കാനാ രാമയിൽ തന്റെ വീട്ടിലേക്ക് പോയി. അപ്പോ ശമുവേലിന്റെ പിതാവ് എൽക്കാനയുടെ വീട് എവിടെയാ? രാമ. വായിച്ചോ. ബാലൻ പുരോഹിതനായ ഏലിയുടെ മുമ്പിൽ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. അടുത്തത്, എന്നാൽ ഏലിയുടെ പുത്രന്മാർ നീചന്മാർ. 7:16 അവന്റെ ബാല്യം അവൻ ആലയത്തിൽ ശുശ്രൂഷ ചെയ്തു പോന്നു. അടുത്തത്, അവൻ ആണ്ടുതോറും ബേതേലിലും ഗിൽഗാലിലും മിസ്പയിലും ചുറ്റി സഞ്ചരിച്ചു. ആണ്ടുതോറും അവൻ മിസ്പയിൽ ഗിൽഗാൽ ഒക്കെ ചുറ്റി സഞ്ചരിച്ച് താൻ തിരിച്ചവിടെ വരും. അവിടങ്ങളിൽ വെച്ച് ഇസ്രായേലിനെ ന്യായപാലനം ചെയ്തിട്ട് രാമയിലേക്ക് മടങ്ങി പോയി. രാമയിലേക്ക് പുള്ളി എന്ത് ചെയ്യും? തിരിച്ചു വരും, വീട്ടിലേക്ക് തിരിച്ചു വരും. ആമൻ. വായിച്ച 17-ാം വാക്യം വായിച്ചോ. അവിടെയായിരുന്നു അവന്റെ വീട്. അവിടെയായിരുന്നു അവന്റെ. അപ്പൊ ആലയത്തിലല്ലായിരുന്നു തന്റെ വാസം, വാസം വീട്ടിലായിരുന്നു. എന്തിനാ വീട്? പ്രാർത്ഥിച്ച ഒരമ്മയുണ്ട് അവിടെ, ഇടിവ് നിന്ന
ഒരു എൽക്കാനയുണ്ട് അവിടെ. അവരെ മറന്ന് നല്ല ശുശ്രൂഷ ചെയ്തത് കുഞ്ഞേ ദൈവം നിനക്ക് തന്ന തലമുറ നിനക്കൊരു അനുഗ്രഹമായി മാറിയിരിക്കും. ഹല്ലേലൂയ്യാ. തീർന്നില്ല കേട്ടോ. ഒന്ന് സാമുവേൽ 8:4 വായിച്ചേ. ആകയാൽ ഇസ്രായേൽ മൂപ്പന്മാർ എല്ലാവരും ഒന്നിച്ചു കൂടി രാമയെ ശമുവേലിന്റെ അടുക്കൽ വന്നു. എല്ലാവരും ആണ്ടുതോറും എല്ലാരും വരുന്നത് രാമയിൽ തന്റെ വീട്ടിലാണ്. അവിടെയാണ് തന്റെ വാസം. തീർന്നില്ല. 15:34 വാക്യം. പിന്നെ ശമുവേൽ രാമയിലേക്ക് പോയി. സൗലും സൗലിന്റെ ഗിബയയിൽ അരമനയിലേക്ക് പോയി. സൗലിനെ അഭിഷേകം ചെയ്ത ശേഷം ശമുവേൽ രാമയിലേക്ക് തിരിച്ചു വന്നു. 16:13 അങ്ങനെ ശമുവേൽ തൈലക്കൊമ്പെടുത്ത് അവന്റെ സഹോദരന്മാരുടെ നടുവിൽ വെച്ച് അവനെ അഭിഷേകം ചെയ്തു. ദാവീദിനെ അഭിഷേകം ചെയ്തിട്ട് താൻ തിരിച്ചവിടേക്ക് വന്നു. യഹോവയുടെ ആത്മാവ് അന്ന് മുതൽ ദാവീദിന്മേൽ വന്നു. ശമുവേൽ എഴുന്നേറ്റ് രാമയിലേക്ക് പോയി. തിരിച്ചു വീട്ടിൽ വന്നു. 19:18 ഇനി ഒരു സംശയം വേണ്ട. 19:18 ഇങ്ങനെ ദാവീദ് ഓടിപ്പോയി രക്ഷപ്പെട്ടു. രാമയിൽ ശമുവേലിന്റെ അടുക്കൽ ചെന്നു. ഇടക്ക് ദാവീദ് ബലം ക്ഷയിക്കുമ്പോ, ദാവീദ് ക്ഷീണിക്കുമ്പോ പ്രാർത്ഥിക്കാൻ, ഒരു കൗൺസിലിംഗിന് വേണ്ടി, ദൈവജനം ധ്യാനിപ്പാൻ, പ്രാർത്ഥനയുടെ സഹായത്തിന് വേണ്ടി ദാവീദ് ഓടി വരുന്ന തന്റെ വീട് രാമയിലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ശമുവേൽ താമസിച്ച സ്ഥലത്തിന്റെ പേര് പറ. അവിടെയാണ് തന്റെ വാസം. കൗൺസിലിംഗിന് ദാവീദ് വന്നത് അവിടെയായിരുന്നു. ഇനി ഒരു കാര്യം കൂടി വായിച്ചേ. യെശയ്യാ പ്രവചനം 25:1 വായിച്ചാ മതി. യെശയ്യാവ് 25:1. ഈ രാമ എന്ന് പറഞ്ഞാൽ എന്താ? യഹോവേ നീ എന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കും. അടുത്തത്, നീ അത്ഭുതമായി പണ്ടേയുള്ള ആലോചനകളെ വിശ്വസ്തയോടും സത്യത്തോടും കൂടി അനുഷ്ഠിച്ചിരിക്കുന്നുവല്ലോ. നീ നഗരത്തെ കൽക്കുന്നും. 25:1 യഹോവേ നീ എന്റെ ദൈവമാകുന്നു. യഹോവേ നീ എന്റെ എന്താകുന്നു? ദൈവമാകുന്നു. അടുത്തത്, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കും, ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കും. നീ അത്ഭുതമായി പണ്ടേയുള്ള ആലോചനകൾ. പണ്ടേയുള്ള എന്തിനെ? ആലോചനകളെ വിശ്വസ്തയോടും സത്യത്തോടും കൂടെ അനുഷ്ഠിച്ചിരിക്കുന്നു. പണ്ടേയുള്ള ആലോചനയെ ദൈവം ഒരിക്കൽ കൂടി നിവർത്തിയാക്കുമെന്ന് വീണ്ടും ഈ വചനത്തിലൂടെ ദൈവം ഉറപ്പു തരുന്നു. ഉറക്കവരല്ലോ എന്ന് പറ. എനിക്കറിയില്ല, വീണ്ടും ആത്മാവനോട് വിളിച്ചു പറയുന്നു, പണ്ടേയുള്ള ആലോചനകൾ വിശ്വസ്തയോടെ ദൈവം ചിലതിന്റെ മേൽ ഒരു നിവർത്തി വരുത്തുമെന്ന് ആത്മാവ് വീണ്ടും ദൂത് പറയുക. ഹല്ലേലൂയ. ദേവദാസനെ, ഈ പുള്ളി എന്തിനെ രാമയിൽ താമസിച്ചേ? യിരമ്യാ പ്രവചനം 31:ാം അതിന്റെ 15-ാമത്തെ വാക്യമുണ്ട്. ശമുവേൽ എന്തിനാ ഈ രാമയിൽ പാർത്തത്? രാമ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, രാമയിൽ ഒരു ശബ്ദം കേൾക്കുന്നു, വിലാപവും കഠിനമായുള്ള കരച്ചിലും തന്നെ. രാമ എന്ന വാക്കിന്റെ അർത്ഥം കരച്ചിൽ. എല്ലാരും പറഞ്ഞേ, രാമ എന്ന വാക്കിന്റെ അർത്ഥം കരച്ചിൽ അഥവാ നിലവിളി. ദൈവപൈതലെ, എന്തിനാ ശമുവേൽ അവിടെ താമസിക്കുന്നത്? അതിന്റെ അർത്ഥം തന്നെ കണ്ണുനീരെന്നാണ്, കരച്ചിൽ എന്നാണ്. എന്താണ് ശമുവേലെ അഭിഷേകം നഷ്ടപ്പെടാതിരുന്നത്? എന്താ ശമുവേലെ താങ്കൾ പുറകോട്ട് തള്ളപ്പെടാഞ്ഞത്? ഒറ്റ മറുപടിയേ ഉള്ളൂ, കരച്ചിലും വിലാപവും കണ്ണുനീരോ ഉള്ള വീട്ടിലാണ് താമസിക്കുന്നിടത്തോളം നീ പുറകിൽ പോകത്തില്ല എന്ന് നീ മുന്നിൽ തന്നെ ഉണ്ടാകും. ഹല്ലേലൂയാ. ഞാൻ ദൈവത്തോട് ചോദിച്ച ദൈവമേ, എന്തിനാ ഈ മനുഷ്യൻ രാമയിൽ താമസിച്ചത്? രാമ എന്നതിന്റെ അർത്ഥം കരച്ചിൽ, കണ്ണുനീർ. കണ്ണുനീരിന്റെ ഭവനത്തിൽ നിന്നോ ശമുവേൽ ഇറങ്ങത്തില്ല. ഒരു ദൂതൻ നിന്നോട് പറയുന്നു, നിന്റെ ഭവനത്തിൽ കണ്ണുനീരുണ്ടോ? കരച്ചിലുണ്ടോ? പ്രാർത്ഥനയുണ്ടോ? നിന്റെ മുമ്പിൽ ഒരു മനുഷ്യനും നിൽക്കാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഈ പ്രാർത്ഥിച്ചു കിട്ടിയ ഈ മനുഷ്യനെ 7 നിലവാരത്തിൽ ദൈവം ഉയർത്തി. എത്ര? 7. നിങ്ങൾ അറിയണം കേട്ടോ, പ്രാർത്ഥിച്ച് കിട്ടുന്നത് സ്പെഷ്യലാ. പ്രാർത്ഥിക്കാതെ കിട്ടുന്നതും പ്രാർത്ഥിച്ച് കിട്ടുന്നതും രണ്ടും രണ്ടാം. പ്രാർത്ഥിച്ച് കിട്ടിയ ശമുവേലിനെ 7 തലത്തിൽ ദൈവം ഉയർത്തി. ഒരു പക്ഷേ ഈ നിലകളിൽ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കത്തില്ല, പക്ഷെ ഇതാണ് ഈ പ്രാർത്ഥിച്ച് കിട്ടുന്നതിന്റെ മറുപടി. 7 തലത്തിൽ ദൈവം ഉയർത്തി. ഒന്ന്, സമയം പോകുന്നു, ഓടിച്ചു വായിക്കാം. എബ്രായർ 11:32 വാക്യം.
എബ്രായ ലേഖനം 11:32 ഞാൻ വിളിച്ചു പറയാം. ആമേൻ. വിശ്വാസ വീരന്മാരുടെ പട്ടിക എബ്രായ ലേഖനം 11:32 പറയുമ്പോൾ പഴയ നിയമത്തിൽ വലിയ പ്രവാചകന്മാരും ചെറിയ പ്രവാചകന്മാരും ഉണ്ട്. യെശയ്യാവ്, യെരമ്യാവ്, യെഹെസ്കേൽ, സെക്കരിയാവ് എന്നീ വലിയ പ്രവാചകന്മാരും, നഹും, സെഫന്യ, ഹബക്കൂക്ക്, ആമേൻ, ഇങ്ങനെ ചെറിയ പ്രവാചകന്മാരും ഉണ്ട്. അവരുടെ ആരുടെയും പേര് വിശ്വാസ വീരന്മാരുടെ പട്ടികക്കകത്ത് വന്നില്ലല്ലോ. ആകെ കൂടി വന്നത് ശമുവേലിന്റെ പേര് മാത്രമാണ്. ശമുവേൽ എന്ന് പറഞ്ഞിട്ട് പറയുന്നു, ശമുവേലും മറ്റുള്ള പ്രവാചകന്മാരും എന്നവർ എഴുതിയിട്ടുണ്ട്. ഈ പേരെടുത്ത് പറഞ്ഞത് ശമുവേലിന്റെ പേര് മാത്രമേ ഉള്ളൂ. പ്രാർത്ഥിച്ചു കിട്ടിയ ശമുവേലിനെ വിശ്വാസ വീരന്മാരുടെ പട്ടികക്കകത്തോ പരിശുദ്ധാത്മാവ് കയറ്റി. കാരണം മികച്ച ദൈവത്തെ സ്തുതിക്കാമോ? 2:99 സങ്കീർത്തനം 6:6 പ്രാർത്ഥന വീരന്മാരുടെ പട്ടിക ആത്മാവ് അവിടെ കുറിച്ചിട്ടുണ്ട്. പ്രാർത്ഥന വീരന്മാരുടെ പട്ടിക പറയുമ്പോൾ 99:6 അവന്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും പുരോഹിതന്മാരുടെ പേര് മോശയും അഹരോനും പിന്നെ അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ഉണ്ടോ? പ്രാർത്ഥന വീരന്മാരുടെ പട്ടികയിൽ ആരുടെ പേരുണ്ട്? ശമുവേലിന്റെ പേര്. വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ ആരുടെ പേരുണ്ട്? ശമുവേലിന്റെ പേർ. ദൈവമക്കളെ, പ്രാർത്ഥിച്ചു കിട്ടുന്ന കുഞ്ഞുങ്ങൾ വിലയേറിയതാണ്. ആമേൻ. തീർന്നില്ല. 3, അവ യെരമ്യ 15:1 ഭക്തന്മാരുടെ പേര് യെരമ്യ പ്രവചനം അരുളിച്ചെയ്തത് മോശയും ശമുവേലും. മോശയും ശമുവേലും. കണ്ടോ ദൈവമക്കളെ, ആമേൻ. ശമുവേൽ അവിടെ കിടക്കുന്നു, മോശ അവിടെ കിടക്കുന്നു. 35 ലക്ഷം ജനത്തെ മരുഭൂമിയിലൂടെ നടത്തിയ മോശയുടെ കൂടെ നിർത്തിയിരിക്കുന്നു ആര്? പറ ശമുവേലിനെ. ഇനി ചോദിച്ചോട്ടെ, അന്നായേ നീ കരഞ്ഞത് വെറുതെയാണോ? നീ നിന്ദിക്കപ്പെട്ട് വെറുതെയാണോ? നീ കരഞ്ഞപ്പോൾ ഓർത്തോ, നിന്ദിക്കപ്പെട്ടപ്പോൾ ഓർത്തോ, നിന്റെ മകൻ ശമുവേലിനെ ഇങ്ങനെ കൊണ്ടുവന്ന് മാണിക്കുമെന്ന് കരച്ചിലിന് വിടുതലുണ്ട്. ഹല്ലേലൂയാ. ഇന്ന് ഒരു 5-10 മിനിറ്റ് നിങ്ങൾ അല്പം ഇരിക്കുന്നതിനൊക്കെ കൂടുതൽ ഇരുന്നാലും ഈ സത്യം നിങ്ങൾ അറിഞ്ഞ് ഇന്ന് പോകാവൂ. ഹല്ലേലൂയ. 4 വായിക്കാം. 1 Samuel 3:20 തെക്ക് മുതൽ വടക്ക് വരെ, ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ. എന്ന് വെച്ചാൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എന്ന് പറയുന്ന പോലെ ദാൻ മുതൽ ബേർശേബ വരെ, തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഒരുപാട് പ്രവാചകന്മാരുടെ പേരില്ല, ഒറ്റ പ്രവാചകന്റെ പേര്. അവന്റെ പേര് എല്ലാവരും വിളിച്ചു പറഞ്ഞേ, ശമുവേൽ. ഒറ്റ പ്രവാചകൻ. ഒരമ്മ കരഞ്ഞതിന് മറുപടിയാ. സ്തോത്രം പറ. ഹല്ലേലൂയ. തീർന്നില്ല കുഞ്ഞെ. അവൻ 7:15 കൂടി നോക്കിക്കേ. 7:15 നിങ്ങൾ വീട്ടിൽ ചെന്ന് പഠിക്കണം. 15 ന്യായാധിപന്മാരുണ്ട് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ. ഒത്നിയേൽ മുതൽ ഒടുവിലത്തെ ന്യായാധിപനായ ശമുവേൽ വരെ. 1 ന്യായാധിപൻ ഒത്നിയേലാണ്, ഒടുവിലത്തെ ന്യായാധിപൻ ശമുവേലാണ്. എന്നാൽ ഒടുവിലത്തെ ശമുവേലായ ന്യായാധിപനായ ശമുവേലാണ് ശൗലിനെ രാജാവായിട്ടും ദാവീദിനെ രാജാവായിട്ടും അഭിഷേകം ചെയ്തത്. രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാൻ ഒരമ്മ ഇവിടെ കണ്ണുനീരിന് മറുപടി ഉള്ളതാക്കി ദൈവം മാറ്റി. ഇതിന് ഓരോന്നിനും ഓരോ ദൂതാദൈവമിതല്ലേ. പ്രാർത്ഥിച്ചാൽ ഇങ്ങനെ മാനിക്കുമോ? രാജാക്കന്മാരുടെ തലേക്കൈ വെച്ച് അഭിഷേകം ചെയ്യുന്ന താലത്തിലേക്ക് മാറ്റി. അന്നായേ ഞാൻ അന്ന് ചോദിച്ചോട്ടെ, നീ ആലയത്തിൽ വന്ന് കരഞ്ഞില്ലേ? കരഞ്ഞപ്പോ നീ ഓർത്തോ നിന്റെ മകൻ ശമുവേലിനെ ഇങ്ങനെ കൊണ്ടുവന്ന് മാനിക്കുമെന്ന്? ഇന്ന് നീ പുസ്തകത്തിൽ കുറിച്ചിട്ടോ? കരഞ്ഞ നിന്റെ തലമുറയെ മാനിക്കുന്നത് ഉലകത്തിൽ ആരും കണ്ടിട്ടില്ല. അതുപോലെ ദൈവം മാനിക്കും, അതുപോലെ ദൈവം ഉയർത്തും. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചേ. ആമന. 29 എടുത്ത മോനെ, 29. 1 Samuel 29:29 സമയം പോകുന്നു, ഞാൻ പറയാം. 29:30 നല്ല എഴുത്തുകാരനായി. ആര്? ശമുവേൽ. ആരാ ഇത് എഴുതിയത്? ശമുവേൽ പുസ്തകം എഴുതിയ ആരാ? പുള്ളി തന്നെയാ. രാജക്കമ്മൽ പുസ്തകം എഴുതിയ ആരാ?
ഉള്ളേനിയ പ്രാർത്ഥിച്ചു കിട്ടിയ അമ്മയുടെ മകൻ ഒന്നാം തരം റൈറ്ററായി, നല്ല എഴുത്തുകാരനായി, വിശ്വാസ വീരനായി, പ്രാർത്ഥന വീരനായി, ഭക്തനായി, ആമേൻ, ന്യായാധിപനായി, രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നവനായി, വിശ്വാസ വീരന്മാരുടെ മുന്നിൽ നിൽക്കുന്നവനായി. ദാ ഇവിടെ നോക്കിക്കേ, ദാൻ മുതൽ ബേർശേബ വരെ വിശ്വസ്തൻ ഒടുവിൽ വന്നിട്ട് പറയുന്നു അവൻ നല്ല എഴുത്തുകാരനായി. തീർന്നില്ല, ഒരു കാര്യം കൂടി. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം 9:22, ഉമ്മരപ്പടിക്കൽ കാവൽക്കാരായി നിയമിക്കപ്പെട്ടിരുന്ന ഇവർ ആകെ 212 പേര്. അവർ തങ്ങളുടെ ഗ്രാമങ്ങളിൽ വംശാവലി പ്രകാരം ചാർത്തപ്പെട്ടിരുന്നു. ദർശകനായ സമുവേലുമായിരുന്നു അവരെ അതത് ഉദ്യോഗത്തിലാക്കിയത്. ഉദ്യോഗം കൊടുക്കുന്ന മനസ്സിലായോ? നിങ്ങൾ വീട്ടിൽ പോയി ഇത് വായിച്ചാലേ, ഇത് വായിച്ചു വന്നാൽ ഇങ്ങനൊന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഇതെടുത്ത് വിവരിച്ചു തരുന്നേ. ആ രാജ്യത്ത് ഒരാൾക്കൊരു ഉന്നത കയറ്റം കിട്ടണോ, അത് ആര് വേണം? ശൗമേൽ വേണം. ആർക്കെങ്കിലും ഉദ്യോഗം കിട്ടണോ, ശൗമേൽ വിചാരിക്കണം. ഇയാളുടെ അമ്മ ആരാ പറ? അന്ന. എങ്ങനെയാ ആലയത്തിൽ വന്നേ? മുഷിഞ്ഞ ഗതികം കൊണ്ട്. എങ്ങനെയാ ചർച്ചിൽ വന്നേ? വ്യസനിക്കുന്ന ഗതികം കൊണ്ട്. മകനോ 7 നിലവാരത്തിന് ഉയർച്ച പ്രാപിച്ചു. എന്നെ മറന്നാലും ഈ ദൂത് നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ. 7 വിടുതല വേദപുസ്തകത്തിൽ ഞാൻ ഇനി പറയുന്നില്ല, നിർത്തുക. 5 എണ്ണം പറഞ്ഞല്ലേ, 5 എണ്ണമായില്ലേ? 5 എണ്ണം ശൂന്യം കാർത്തി. കുഞ്ഞുങ്ങളില്ലാഞ്ഞവള ഓർക്കുന്നുണ്ടോ? ആ ദൈവം കുഞ്ഞിനെ കൊടുത്തു. എന്താ ഇതിൽ നിന്ന് പഠിച്ച പാഠം? ഇസ്രയേലിൽ ഒരു ദൈവമുണ്ട്, ആ ദൈവമല്ലാതെ വേറൊരു ദൈവമില്ലെന്നറിയാൻ. രാമൻ പറ, ഒടുവിൽ പുതിയ നിയമത്തിൽ തലമുറയില്ലാതിരുന്ന ഒരു ദമ്പതിമാർക്ക് ദൈവം തലമുറയെ കൊടുത്തു. ആരാ? സക്രിയാവും എലിസബത്തും. എന്തിനാ ദൈവം കൊടുത്തെന്നറിയാമോ? വരാനിരിക്കുന്ന മശിഹയ്ക്ക് വഴികാട്ടേണ്ടതിന്. ഞാന് ഇവിടെ നിർത്തുകയാണ്. പഴയ നിയമത്തിലെ അത്ഭുതങ്ങളെല്ലാം ഓരോ പാഠങ്ങൾക്കായിരുന്നെങ്കിൽ പുതിയ നിയമത്തിൽ കൊടുത്തത് കർത്താവിന് വഴികാട്ടാനാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദൈവം നിനക്ക് കാണിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും കർത്താവിന്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയാണ്, കർത്താവിന്റെ നാമത്തിന് വേണ്ടിയാണ്, ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടിയാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ച നിമിഷം പ്രാർത്ഥിച്ചേ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ഇടപെട്ട ഈ തിരുവചന ദൂതിനകത്ത് പരിശുദ്ധ ആത്മാവ് നിങ്ങളോട് ആരോടെങ്കിലും ഈ ദൂതിനോട് ദൈവം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ആഴമായി വിളിച്ചു പറ, കർത്താവേ എന്റെ വിഷയം ഇതാണ്, ഞാൻ ഭാരപ്പെട്ട വിഷയം ആ നിന്ദയുടെ വിഷയമാണ്, ഞാൻ ഭാരപ്പെട്ടത് ആ കഷ്ടതയുടെ നടുവിലാണ്, ഞാൻ ഭാരപ്പെട്ടത് ആ അപമാനത്തിന് നടുവിലാണ്, എന്നാൽ അതിന് മറുപടി തരുന്ന ഒരു നല്ല ദൈവം എന്റെ കൂടെയുണ്ട്. എത്ര പേര് പ്രാർത്ഥിക്കാൻ തയ്യാറുണ്ട്? നിങ്ങളുടെ കരങ്ങൾ മേലോട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച്. ഈ ദൂത് ഇത്രയും സമയം ഈ വചനം ദൈവം നിങ്ങളോട് ഇടപെട്ടെങ്കിൽ, ഇതിനകത്തുനിന്ന് ഒരു ദൂതെങ്കിലും ആത്മാവ് നിങ്ങളോട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, എത്ര പേര് പറയും, കർത്താവേ ആ ദൂത് എന്നോടായിരുന്നു, ആ ദൂത് എന്റെ തലമുറയോടായിരുന്നു, ആ ദൂത് എന്റെ കുടുംബത്തോടായിരുന്നു, ആ ദൂത് എന്നോട് വ്യക്തിപരമായിരുന്നു, ഞാൻ വിശ്വസിക്കുന്നു അതിനെ മാറ്റുന്ന ദൈവമുണ്ട്, അതിന് വിസ്താര ക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്ന മാറ്റുന്ന ഒരു ദൈവമുണ്ട്, കഷ്ടത മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് അല്പസമയം ദൈവത്തെ ആരാധിക്കാം.